हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुः श्री गुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കോർപ്പറേഷൻ സ്കൂൾ ബാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. അപ്പൊ നമ്മളിന്ന് 5-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. അഞ്ചാമത്തെ അധ്യായം കർമ്മയോഗം കൃഷ്ണാവതാരത്തിൽ പ്രവർത്തനം അല്ലെ. അതാണ് 5-ാമത്തെ അധ്യായം. കർമ്മസന്യാസ യോഗം എന്നും കൂടി പറയാം നമുക്ക്. അപ്പൊ നമ്മൾ ഇന്നലെ 4-ാമത്തെ അധ്യായം കഴിഞ്ഞു. നമ്മുടെ 4-ാമത്തെ അധ്യായത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാൻ പറഞ്ഞത് അർജുനോട് പറഞ്ഞു അല്ലെ. കാരണം പുരാതനമായിട്ടുള്ള ഈ യോഗം, അതായത് ഭഗവത്ഗീത, അതിന്റെ ഉത്ഭവത്തെ കുറിച്ച് പറഞ്ഞു. ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ് അത് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു. ഭഗവാന്റെ ദിവ്യ ജന്മത്തെ കുറിച്ചും അവതാരങ്ങളെ കുറിച്ചും അതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്നും കർമ്മം എന്താണ്, അകർമ്മം എന്താണ്, വികർമ്മം എന്താണെന്നൊക്കെ നമുക്ക് ഇന്നലെ ആ 4-ാമത്തെ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തന്നു. മാത്രമല്ല പലതരത്തിലുള്ള യജ്ഞങ്ങള്, ആ യജ്ഞങ്ങളുടെ സ്വഭാവം എന്താണ്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറഞ്ഞ എന്താണ്? ജ്ഞാനയജ്ഞത്തെ കുറിച്ച് പറഞ്ഞു. ആത്മീയ ജ്ഞാനമാണ് നമ്മള് എന്തിലേക്ക് നമുക്ക് ആത്മീയ ജ്ഞാനം നേടാനായിട്ട് നമുക്ക് എന്ത് വേണം? നമ്മളൊരു ഗുരുവിനെ സ്വീകരിക്കണമെന്നും ആ ഗുരുവിലൂടെ നമ്മുടെ അജ്ഞാനത്തെ ഇല്ലാതാക്കാനും നമ്മുടെ സംശയങ്ങളെല്ലാം തീർക്കാനും എല്ലാം സാധിക്കും. അങ്ങനെ മനുഷ്യനെ മോക്ഷത്തിലേക്ക് നയിക്കാൻ സാധിക്കും എന്നുള്ളതും ഭഗവാൻ നമുക്ക് 4-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തന്നു. അപ്പൊ 4-ാമത്തെ അധ്യായത്തിൽ നമുക്ക് മെയിൻ ആയിട്ട് പറഞ്ഞു തന്നത് ഭഗവാന്റെ ആ ദിവ്യ സ്വരൂപത്തെ കുറിച്ച്, ഭഗവാന്റെ അവതാര തത്വത്തെ കുറിച്ച്, നിഷ്കാമ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച്, യജ്ഞങ്ങളുടെ യഥാർത്ഥ അർത്ഥം എന്താണ് എന്നുള്ളത്, ആത്മീയ ജ്ഞാനത്തിന്റെ മഹത്വം, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തന്നതാണ് ഇത് 4-ാമത്തെ അധ്യായം. അതിന്റെ അപ്പൊ അടുത്തത് അധ്യായം 5-ാമത്തെ അധ്യായം തുടങ്ങുന്നത് ഇത് എന്താണ്? 5-ാമത്തെ അധ്യായത്തിൽ കർമ്മയോഗം എങ്ങനെയാണ്? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, കർമ്മസന്യാസവും തമ്മിലുള്ള ബന്ധം, അതാണ് ഈ അധ്യായത്തിൽ കൂടുതൽ പറയുന്നത്. കർമ്മയോഗവും കർമ്മസന്യാസ യോഗം തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചാണ് ഇവിടെ ഈ അധ്യായത്തില് 5-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്നാണ് പറയുന്നത്. അടുത്ത നമ്മുടെ അധ്യായം 5. ഹരേ കൃഷ്ണ. അധ്യായം 5 കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 5 കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അപ്പൊ അതിൽ 5-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകം. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യസ്രയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കർമ്മം ഉപേക്ഷിക്കണമെന്ന് അങ്ങ് ഒരിക്കൽ എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ഏറ്റവും ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാനാണ് ഭഗവാനോട് അർജുനൻ പറഞ്ഞു. അപ്പൊ ഒരിക്കൽ അങ്ങ് എന്നോട് എന്ത് പറഞ്ഞു? കർമ്മം ഉപേക്ഷിക്കാനായിട്ട് എന്നോട് ആവശ്യപ്പെട്ടു, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പിന്നെ എന്നോട് പറഞ്ഞു ഭക്തി പുരസരം കർമ്മം ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഇതിൽ രണ്ടിലും വെച്ചിട്ട് എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് ഏതാണോ അതെനിക്ക് പറഞ്ഞു തരാനാണ്
പറയണത്. അപ്പൊ ഒരിടത്ത് എന്ത് പറയാണ്, കർമ്മത്തെ ഉപേക്ഷിക്കാൻ പറഞ്ഞു, പിന്നെ അത് ചെയ്യാനും പറഞ്ഞു. അപ്പൊ കർമ്മ സന്യാസമാണോ കർമ്മയോഗമാണോ, ഇത് ഏതാണ് നല്ലത് എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ അന്വേഷിക്കുന്നത്. അപ്പൊ മോക്ഷത്തിന് ഏത് മാർഗമാണ് ഏറ്റവും ഉചിതമായതെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ സന്യാസം അല്ലെങ്കിൽ ജ്ഞാനയുക്തമായ പരിത്യാഗം സർവ കർമ്മങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ടാവണമെന്ന് അർജുനൻ വിശ്വസിച്ചു. അപ്പൊ സന്യാസം നമ്മൾ എങ്ങനെയായിരിക്കണം? എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ചുകൊണ്ടാകണം എന്നാണ് അർജുനൻ വിചാരിച്ചത്. കർമ്മത്തെയും സന്യാസത്തെയും ഒരിക്കലും ഇണക്കി കൊണ്ടുപോകാനാവില്ലെന്ന് അദ്ദേഹത്തിന് തോന്നിയതാണ് അതിന് കാരണം. അപ്പൊ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ളത് അദ്ദേഹത്തിന് തോന്നി. പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ലെന്നും നൈഷ്കർമ്മത്തിന് തുല്യമാണെന്നും അദ്ദേഹം ഗ്രഹിച്ചിരിക്കാനിടയില്ല. അപ്പൊ പരിപൂർണ ജ്ഞാനത്തോടെ, ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മങ്ങള് പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ല. അത് എങ്ങനെയാണ്? നൈഷ്കർമ്മത്തിന് തുല്യമാണ്. അതായത് നൈഷ്കർമ്മം എന്ന് വെച്ചാൽ കർമ്മം ചെയ്യുന്നു, ഫലം ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയാണെന്നുള്ളത് അദ്ദേഹത്തിന് ഗ്രഹിച്ചിരിക്കാനായിട്ട് സാധ്യതയില്ല. അപ്പോ അതുകൊണ്ട് കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതോ പൂർണ്ണജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതോ ശ്രേയസ്കരമെന്ന് അർജുനൻ ചോദിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ പൂർണ്ണജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതാണോ കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണോ, ഏതാണ് പൂർണ്ണജ്ഞാനത്തോടെ ചെയ്യുന്നതാണോ ഒഴിഞ്ഞു നിൽക്കുന്നതാണോ, ഏതാണ് ശ്രേയസ്കരം എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്കരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ എങ്കിലും ഭക്തിയുതമായിട്ടുള്ള സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ കർമ്മം പരിത്യജിക്കുന്നതും ഭക്തിയുതമായിട്ടുള്ള കർമ്മം, ഭക്തിപൂർവം കർമ്മം ചെയ്യുന്നതും രണ്ടും മുക്തിക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ എങ്കിലും എന്താണ്? ഭക്തിയുതമായിട്ടുള്ള സേവന കർമ്മം തന്നെയാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമമായിട്ടുള്ള, ഭക്തിപൂർവം ഭഗവത് സേവനം ചെയ്യുന്നത് തന്നെയാണ് കർമ്മം ത്യാഗത്തെക്കാളും ഉത്തമമെന്ന് ഭഗവാൻ പറയുന്നു. കൃഷ്ണാവബോധമില്ലാത്ത കാമ്യകർമ്മങ്ങൾ ത്യജിക്കുന്നത് കൊണ്ട് മാത്രം ഭക്തനായ ഒരു ജീവാത്മാവിന് ഹൃദയശുദ്ധി നേടാനാവില്ല. ഹൃദയശുദ്ധി ഉണ്ടാകുന്നത് വരെ ഫലോദിഷ്ട കർമ്മങ്ങളുടെ മേഖലയിൽ പ്രവർത്തിക്കാതെ നിർവാഹമില്ലതാനും. അപ്പോൾ പറഞ്ഞത് കൃഷ്ണാവബോധമില്ലാതെ കാമ്യകർമ്മങ്ങൾ ത്യജിക്കുന്നത് കൊണ്ട് ഒരാൾക്ക് എന്തുണ്ടാവില്ല? ഹൃദയശുദ്ധി ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷെ ഹൃദയശുദ്ധി ഉണ്ടാകുന്നത് വരെ ഫലോദിഷ്ട കർമ്മങ്ങളുടെ മേഖലയിൽ പ്രവർത്തിക്കാതെ വഴിയുമില്ല. കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനം കാമ്യകർമ്മങ്ങളുടെ ഫലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരാളെ സഹായിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു വ്യക്തിയെ എന്തിനു സഹായിക്കും? കാമ്യകർമ്മങ്ങളുടെ ഫലത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരാളെ സഹായിക്കും. അതുകൊണ്ട് അയാൾക്ക് ഭൗതിക തലത്തിലേക്ക് താഴ്ന്നു വരേണ്ടതില്ല. എപ്പോഴും പതനത്തിന് സാധ്യതയുള്ള പരിത്യാഗത്തെക്കാൾ ശ്രേഷ്ഠതരമാണ് കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ. അപ്പോ കൃഷ്ണാവബോധമില്ലാതെ അറ്റൻഡൻസിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, മാർക്ക് ചെയ്തോളൂ കേട്ടോ. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ മാതാജി, എനിക്ക് ലിങ്കിൽ കയറാൻ പറ്റുന്നില്ല. അച്ഛനില്ല മാതാജി ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ലിങ്ക് വന്നിട്ടില്ലേ? അറ്റൻഡൻസ് ലിങ്ക് കയ്യിന്റെ ഇത് മാത്രമാണല്ലോ കാണാനുള്ളൂ. ഹരേ കൃഷ്ണ മാതാജി, എനിക്ക് ആ ലിങ്കിൽ കയറാൻ പറ്റില്ല മാതാജി. എന്റെ അറ്റൻഡൻസ് ഒന്ന് ഇടാൻ പറഞ്ഞ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു, ഞാൻ ഇട്ടോളാം പ്രഭു. പറ്റുന്നുണ്ടല്ലോ. ലിങ്ക് വരുന്നുണ്ട്. അപ്പൊ കൃഷ്ണാവബോധമില്ലാതെ കാമ്യകർമ്മങ്ങൾ ത്യജിക്കുന്നത് കൊണ്ട് മാത്രം ഭക്തനായ ഒരു ജീവാത്മാവിന് ഹൃദയശുദ്ധി നേടാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ ഹൃദയശുദ്ധി നേടുന്നത് വരെ എന്തും സാധിക്കില്ല. ഹൃദയശുദ്ധി നേടുന്നത് വരെ ഫലോദിഷ്ട മേഖലയിൽ പ്രവർത്തിക്കാതെ തരവില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനം കാമ്യകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ഒരാളെ സഹായിക്കുന്നു. കൃഷ്ണാവബോധത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ കാമ്യകർമ്മങ്ങള്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളുടെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മളെ സഹായിക്കും. അതുകൊണ്ട് അയാൾക്ക് ഭൗതിക തലത്തിലേക്ക് താഴ്ന്നു വരേണ്ടതായിട്ട് വരുന്നില്ല. എപ്പോഴും പതനത്തിനുള്ള സാധ്യതകളുള്ള പരിത്യാഗത്തെക്കാൾ ശ്രേഷ്ഠതരമാണ് അതുകൊണ്ട് എന്ത്? കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ. ഭക്തിരസാമൃത സിന്ധു 1-2-258 പറയുന്നത് പ്രാപഞ്ചികങ്ങൾ എന്ന് കരുതുന്ന
പ്രാപഞ്ചികങ്ങൾ എന്ന് കരുതി ഭഗവാനെ സംബന്ധിച്ചുള്ളവയെ ഉപേക്ഷിച്ച് മുക്തി നേടാൻ ശ്രമിക്കുന്നവരുടെ ത്യാഗം പൂർണ്ണമല്ല. അപ്പൊ പ്രാപഞ്ചികങ്ങൾ എന്ന് കരുതി ഭഗവാനെ സംബന്ധിച്ചുള്ളവയെ ഉപേക്ഷിച്ച് മുക്തി നേടാൻ ശ്രമിക്കുന്നവരുടെ ത്യാഗം പൂർണ്ണമല്ല. അപ്പൊ ഒരിക്കലും പ്രാപഞ്ചികം എന്ന് വെച്ചാൽ ഭൗതികങ്ങളായിട്ടുള്ള പ്രാപഞ്ചികങ്ങൾ എന്ന് കരുതിയിട്ട് ഭഗവാനെ സംബന്ധിച്ചുള്ളതിനെ ഉപേക്ഷിക്കാം. നമ്മൾ അതിന് എന്ത് വൈരാഗ്യം എന്ന് പറഞ്ഞത്? ഫൽഗു വൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ പ്രാപഞ്ചികങ്ങൾ എന്ന് കരുതിയിട്ട് ഭഗവാനെ സംബന്ധിച്ചുള്ളതിനെ ഉപേക്ഷിച്ച് മുക്തി നേടാൻ ശ്രമിക്കുന്നവരുടെ ത്യാഗം ഒരിക്കലും എന്തല്ല? പരിപൂർണമല്ല എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ യുക്തവൈരാഗ്യവും ഫൽഗു വൈരാഗ്യം പഠിച്ചിട്ടില്ല. അതിലെ ഫൽഗു വൈരാഗ്യത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ കാണുന്നതെല്ലാം കൃഷ്ണന്റേതാണെന്നും ആരും ഒന്നിനും ഉടമാവകാശം പ്രഖ്യാപിച്ചുകൂടെന്നുമുള്ള ബോധം ഉദിക്കുമ്പോഴേ ത്യാഗം പൂർണ്ണമാകുന്നുള്ളൂ. അപ്പൊ എല്ലാം ഭഗവാന്റേതാണ്. അപ്പൊ ഇതിന്റെ ഉടമസ്ഥൻ ആരാണ്? ഭഗവാൻ തന്നെയാണ് എന്ന ബോധം ഉദിക്കുമ്പോഴാണ് നമുക്ക് അവിടെ എന്ത് വരുന്നത്? ത്യാഗം പരിപൂർണമാകുന്നത്. എല്ലാം കൃഷ്ണന്റേതാകിയാൽ എല്ലാം അദ്ദേഹത്തിന്റെ സേവനത്തിന് ഉപയോഗിക്കേണ്ടതുമാണ്. അപ്പൊ എല്ലാം ഭഗവാന്റേതാവുമ്പോൾ നമ്മൾ എന്ത് വേണം? അത് ഭഗവാന്റെ സേവനത്തിന് തന്നെ ഉപയോഗിക്കാൻ വേണം. കൃഷ്ണാവബോധത്തിൽ ഈ കർമ്മ പരിപക്വത മായാവാദിയായ ഒരു സന്യാസിയുടെ കൃത്രിമ കർമ്മത്യാഗത്തെക്കാൾ എത്രയോ മഹത്തരമാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിലെ ഈ കർമ്മത്തെ കുറിച്ചുള്ള ഈ പരിപക്വമായിട്ടുള്ള ഈ ഒരു കാര്യം മായാവാദിയായ ഒരു സന്യാസിയുടെ കൃത്രിമമായിട്ടുള്ള കർമ്മ ത്യാഗത്തെക്കാൾ മഹത്തരമായിട്ടുള്ളതാണെന്നാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 3 പറയുന്നു, ജ്ഞേയ സാന്നിധ്യ സന്യാസി യോന കാംക്ഷതി യോന ദ്രേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയും വെറുക്കുകയും ചെയ്യാത്ത ആളെ നമുക്ക് എന്ത് പറയാം? നിത്യസന്യാസി എന്ന് പറയാം. അയാൾ എങ്ങനെയാണ് പറഞ്ഞത്? ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ തന്നെ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയാനും അയാൾക്ക് സാധിക്കും. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങളിലെ ആസക്തിയുമില്ല, വിരക്തിയില്ല, ആഗ്രഹിക്കുന്നില്ല, വെറുക്കുന്നില്ല. അങ്ങനെയുള്ള വ്യക്തിയാണ് നിത്യസന്യാസി. ദ്വന്ദ്ങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് എളുപ്പത്തില് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം തന്നെ മോക്ഷം അടയാനും ആ വ്യക്തിക്ക് സാധിക്കും. തികഞ്ഞ കൃഷ്ണാവബോധമുള്ള മനുഷ്യൻ തന്റെ കർമ്മഫലങ്ങളിൽ ഇച്ഛയോ വെറുപ്പോ ഇല്ലാത്തത് കൊണ്ട് എന്നും ത്യാഗിയായിരിക്കും. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി തന്റെ കർമ്മത്തിന്റെ ഫലങ്ങളിലെ അയാൾക്ക് എന്തില്ല? ഇച്ഛയുമില്ല, വെറുപ്പുമില്ല. അതുകൊണ്ട് തന്നെ അയാൾ എന്നും എങ്ങനെയായിരിക്കും? ത്യാഗിയായിരിക്കും. ദിവ്യമായ പ്രേമയുത ഭഗവത് സേവനത്തിന് സ്വയം സമർപ്പിതനായ സന്യാസി കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ട് അയാൾ തികഞ്ഞ ജ്ഞാനിയായിരിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എങ്ങനെയാണ്? ആ ഭഗവാന്റെ പ്രേമയുത സേവനത്തിന് സ്വയം സമർപ്പിതനായിട്ടുള്ള ഒരു സന്യാസി കൃഷ്ണനുമായുള്ള തന്റെ ബന്ധത്തെ കുറിച്ച്, തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം എങ്ങനെയായിരിക്കും? തികഞ്ഞ ജ്ഞാനിയായിരിക്കും. താൻ ചെയ്യുന്നത് എന്തും കൃഷ്ണന് വേണ്ടി ആയതുകൊണ്ട് തന്നെ അയാളുടെ മനസ്സിൽ എന്തുണ്ടാവില്ല? ദ്വന്ദ്ങ്ങൾ ഉണ്ടാവില്ല. കാരണം അയാൾ എങ്ങനെയായിരിക്കും? അയാളുടെ ആ ദ്വന്ദ്ങ്ങളുടെ തലത്തിൽ നിന്നും ഭൗതിക ലോകത്തിൽ നിന്നും തന്നെയും അയാള് മുക്തനായിരിക്കും. എല്ലാം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അയാളുടെ മനസ്സില് ദ്വന്ദ്ങ്ങൾ ഉണ്ടാവില്ല. ആ ഭൗതിക ലോകത്തിലെ എല്ലാ തരത്തിലും അയാൾ എങ്ങനെയായിരിക്കും? മുക്തനായിരിക്കും. ആര്? ഈ കൃഷ്ണാവബോധത്തില് പ്രവൃത്തി ചെയ്യുന്ന വ്യക്തി. ഇപ്പൊ രണ്ടാമത്തെ ശ്ലോകത്തിൽ എന്താ നമ്മൾ കണ്ടത്? രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ആ കർമ്മയോഗത്തിന്റെ ശ്രേഷ്ഠത. അതാണ് നമുക്ക് അവിടെ മനസ്സിലാക്കി തരുന്നത്. ഭഗവാൻ പറയുന്നത് കർമ്മ സന്യാസവും കർമ്മയോഗവും രണ്ടും മോക്ഷത്തിലേക്ക് നയിക്കുന്നത് തന്നെയാണ്. പക്ഷെ എന്താ? കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് ശ്രേഷ്ഠത എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ പറഞ്ഞ കർമ്മ പരിത്യാഗം എന്ന് പറഞ്ഞാൽ കർമ്മ സന്യാസം, അതാണ് ഉദ്ദേശിക്കുന്നത്. അത് രണ്ടും എന്തിലേക്ക് പോകുന്നതാണ്? മോക്ഷത്തിലേക്ക് നയിക്കുന്നതാണ്. പക്ഷെ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം തന്നെയാണ് എന്ത്? കൂടുതൽ ശ്രേഷ്ഠമായിട്ടുള്ളത് പറഞ്ഞു. അപ്പൊ രണ്ട് മോക്ഷമാർഗങ്ങൾ പറഞ്ഞു, ഒന്ന് കർമ്മ സന്യാസവും ഒന്ന് കർമ്മയോഗവും. പക്ഷെ അതിൽ കൂടുതൽ പ്രായോഗികമായിട്ടും സുരക്ഷിതമായിട്ടും നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന എന്താണ്? കർമ്മയോഗമാണെന്നാണ് പറയുന്നത്. കൃഷ്ണാവബോധത്തോടു കൂടി കർമ്മം ചെയ്യുക. അപ്പൊ അവിടെ എന്തുണ്ടാവില്ല? ബന്ധനങ്ങൾ ഉണ്ടാകില്ല. അപ്പൊ എല്ലാം ഭഗവാന്റേതാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക. അതാണ് രണ്ടാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. അടുത്തത് 4ാമത്തെ ശ്ലോകം. സാഖ്യയോഗ പൃഥക് ഫാല പ്രവദന്തീന പണ്ഡിതഃ. ഇവിടെ നിങ്ങൾക്ക് 3ാമത്തെ അധ്യായത്തിൽ നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ എന്നുള്ള സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല സുധാ മാതാജി? കർമ്മ എന്താണ് ചോദ്യം?
കർമ്മയോഗവും കർമ്മസന്യാസയോഗം അല്ലേ? അതിന്റെ ഉത്തരം ഇവിടെ കിട്ടും നിങ്ങൾക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് അത് തന്നെയല്ല ഭഗവാൻ. കർമ്മസന്യാസവും കർമ്മയോഗവും തമ്മിലുള്ള വ്യത്യാസം തന്നെയാണല്ലോ ഇപ്പൊ നമ്മൾ അതിൽ കണ്ടത്. ഹരേ കൃഷ്ണ. സാഖ്യയോഗ പൃഥക് ബാല പ്രവദന്തീന പണ്ഡിതഃ ഏകമപ്യാസ്ഥിത സമ്യക് ഉപയോർവിന്ദതേ ഫലം. ഭക്തിയുടെ സേവനം, അതായത് കർമ്മയോഗം പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള പഠനം സാഖ്യയോഗത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറയുന്നത് അജ്ഞാനികളാണ്. അപ്പൊ ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് പണ്ഡിതന്മാർ പറയുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് കർമ്മയോഗം അതായത് ഭക്തിയുടെ സേവനം, കർമ്മയോഗം എന്ന് വെച്ചാൽ ഭക്തിയുടെ സേവനം അല്ല. പിന്നെ അതാണ് രണ്ടാമത്തത് പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുകൊണ്ടുള്ള പഠനം, അതായത് സാഖ്യയോഗം. സാഖ്യയോഗം അത് രണ്ടും വ്യത്യസ്തമാണെന്ന് പറയുന്നത് ആരാണ്? അജ്ഞാനികളാണ് അത് പറയുന്നത്. ഈ സാഖ്യയോഗവും കർമ്മയോഗവും വ്യത്യസ്തമാണെന്ന് പറയുന്നത് അജ്ഞാനികളാണ്. കാരണം ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്നാണ് ആര് പറയുന്നത്? പണ്ഡിതന്മാര് പറയുന്നത്. ഈ സാഖ്യയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? വിശകലന പഠനമാണ്. അതായത് വിശകലന അടിസ്ഥാനത്തിലുള്ള പഠനം. അതായത് ഇവിടെ എന്താ പറയണത്? സാഖ്യയോഗത്തില് പ്രപഞ്ചത്തെ വിശകലനം ചെയ്ത് പഠിക്കുന്നതിന്റെ ലക്ഷ്യം ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ കണ്ടെത്താം. അപ്പൊ സാഖ്യയോഗത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? വിശകലനം ചെയ്ത് പഠിക്കുകയാണ്. അരിച്ചരിച്ച് പഠിക്കുക എന്ന് പറയില്ല, അങ്ങനെ. അപ്പൊ അവിടെ നമ്മൾ എന്താ നോക്കുന്നത്? ഈ ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ കണ്ടെത്താനാണ് സാഖ്യയോഗത്തിലൂടെ ശ്രമിക്കുന്നത്. ഈ ഭൗതിക ലോകത്തിന്റെ ആത്മാവ് എവിടെയാണ്? ഭഗവാൻ വിഷ്ണു പരമാത്മാവാണ് ഭൗതിക ലോകത്തിന്റെ ആത്മാവ് എന്ന് പറയുന്നത്. ഭക്തിയുടെ സേവനാണെങ്കിലോ ഭഗവാനെ സേവനം ചെയ്യാണ് ചെയ്യുന്നത്. ഭക്തിയുടെ സേവനം എന്ന് വെച്ചാൽ ഭഗവാന്റെ സേവനാണ്. അപ്പൊ പരമാത്മാവിന്റെ സേവനത്തെ അനിവാര്യമാക്കി തീർക്കുന്നതാണ്. അപ്പൊ ഒന്ന് മരത്തിന്റെ വേര് അന്വേഷിക്കുന്നു, മറ്റേത് വേര് നനയ്ക്കുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ സാഖ്യയോഗം കൃഷ്ണാവബോധം അല്ലെങ്കിൽ കർമ്മയോഗം തമ്മിലുള്ള വ്യത്യാസം എന്താ? ഭക്തിയോഗം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് സാഖ്യയോഗത്തിൽ എന്ത് ചെയ്യാണ്? നമ്മള് മരത്തിന്റെ വേര് അന്വേഷിക്കണം. ആദ്യം നമ്മൾ വേര് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് വേണം നമ്മൾ അതിൽ വെള്ളം ഒഴിക്കാനായിട്ട്. മറ്റേത് എന്ത് ചെയ്യും? നമുക്ക് വേര് ഓൾറെഡി അറിയാം, നമ്മൾ അവിടെ നേരെ വെള്ളം ഒഴിക്കുന്നു. അതായത് ഒന്ന് പ്രപഞ്ചത്തിന്റെ ആത്മാവിനെ കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. മറ്റേത് എന്താണ്? നമുക്ക് ഓൾറെഡി അറിയാം ഭഗവാനാണ്, അപ്പൊ നമ്മൾ നേരെ ഭഗവാന്റെ സേവനം ചെയ്യുന്നു. അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ സാഖ്യയോഗത്തിന് കുറെ സമയം എടുക്കും, ഭക്തിയോഗം ഡയറക്റ്റ് വേഗത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും. യത്സാഖ്യ പ്രാപ്യത്തെ സ്ഥാനം തത്യോഗൈരപി ഗമ്യത്തെ ഏകം സാഖ്യം ച യോഗം ച യ പശ്യതി സ പശ്യതി. വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുടെ സേവനം കൊണ്ടും നേടാം. അതുകൊണ്ട് വിശകലനാധിഷ്ഠിതമായ പഠനവും ഭക്തിയുടെ സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ആൾ വസ്തുതകൾ യഥാർത്ഥമായി ദർശിക്കുന്നു. അപ്പൊ നമുക്ക് മനസ്സിലായി വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം. ഇപ്പൊ നമ്മൾ പറഞ്ഞ ഒരു മരത്തിന്റെ വേര് അന്വേഷിച്ച് കണ്ടുപിടിച്ച് വെള്ളം ഒഴിക്കുക. അത് നമുക്ക് എങ്ങനെയും ചെയ്യാം, നേരിട്ടും ചെയ്യാം. നേരെ വെള്ളം ഒഴിക്കാനും സാധിക്കും. ആദ്യം കണ്ടുപിടിക്കും, നമുക്ക് ആദ്യം അറിയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം നമുക്ക് എന്തുകൊണ്ടും നേടാൻ പറ്റും? ഭക്തിയുടെ സേവനം കൊണ്ട് നമുക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? വിശകലനാധിഷ്ഠിത പഠനവും ഭക്തിയുടെ സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്നത്. രണ്ടും ഒരേ വഴിയിലാണ്. കാരണം സാഖ്യയോഗത്തിലൂടെ നമ്മൾ എത്തുന്നത് ആരിലേക്കാണ് എത്തുന്നത്? ഭഗവാനിലേക്കാണ് എത്തുന്നത്. ഭക്തിയോഗത്തിലൂടെ നമ്മൾ ഭഗവാനിലേക്ക് തന്നെയാണ് എത്തുന്നത്. അപ്പൊ ഇത് രണ്ടും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ആളാണ് എന്ത്? വസ്തുതകൾ യഥാർത്ഥമായിട്ട് ദർശിക്കുന്ന വ്യക്തി എന്ന് പറയാനായിട്ട് സാധിക്കും നമുക്ക്. സാഖ്യത്തിൽ ഒരാൾ ആദ്യമായി ചെയ്യേണ്ടത് ഭൗതികതയുമായുള്ള ബന്ധം വിച്ഛേദിക്കലാണ്. അപ്പൊ അവിടെ ഒരു വ്യത്യാസം നമ്മൾ എന്താണ്? സാഖ്യയോഗത്തിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? ഭൗതികതയുമായിട്ടുള്ള ബന്ധം അങ്ങോട്ട് കട്ട് ചെയ്യും. ആ ഭക്തിയോഗത്തിലാണെങ്കിലോ ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കും. അപ്പൊ സത്യത്തിൽ ഇത് രണ്ടും ഒരേ പ്രക്രിയയാണ്. ഒരു പ്രക്രിയ വിരക്തിയും മറ്റേ പ്രക്രിയ ആസക്തിയെയും ലക്ഷ്യമാക്കുന്നു എന്ന് ബാഹ്യമായി തോന്നാമെങ്കിലും വാസ്തവത്തിൽ ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. കാരണം ഒന്നെന്താണ്? ഭൗതികത്തിനോട് വിരക്തി ഉണ്ടാകുന്നു, മറ്റേത് ഭഗവാനോട് ആസക്തി ഉണ്ടാകുന്നു. അപ്പൊ അതെങ്ങനെ സംഭവിക്കുന്നത്? നമുക്കറിയാം, ഭൗതികമായ കാര്യങ്ങളിൽ വിരക്തി ഉണ്ടാകുമ്പോൾ നമുക്ക് ഭഗവാനോട് ഓട്ടോമാറ്റിക്കലി നമുക്ക് ആസക്തി ഉണ്ടായിക്കൊണ്ടിരിക്കും. ഭഗവാനിലോട് ആസക്തി ഉണ്ടാകുമ്പോൾ ഭൗതികമായ കാര്യങ്ങളിൽ വിരക്തി ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ സത്യത്തിൽ രണ്ടും എങ്ങനെയാണ്? ഒരേപോലെ തന്നെ, വാസ്തവത്തിൽ ഒന്ന് തന്നെയാണ് രണ്ട്. ഭൗതികമായ വസ്തുക്കളോടുള്ള വിരക്തിയും ഭഗവാനിലുള്ള ആസക്തിയും ഒന്ന് തന്നെ. ഇത് മനസ്സിലാക്കുന്ന ആൾ കാര്യങ്ങൾ യഥാർത്ഥമായി കാണുന്നു. അപ്പൊ ഇത് മനസ്സിലാക്കുന്നവരാണ് കാര്യങ്ങള് യഥാർത്ഥമായിട്ട് കാണുന്നവര്.
സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തൂമ യോഗതഃ യോഗയുക്തോ മുനിർ ബ്രഹ്മ നചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ എല്ലാ കർമ്മങ്ങളും നമ്മൾ ത്യജിച്ചു, പക്ഷെ എന്നാലും ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാൻ സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? അചിരേണ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ഒരു വ്യക്തിക്കും സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കില്ല എന്ന് മാത്രമല്ല, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പരമപദം പ്രാപിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. വേദാന്ത സൂത്രങ്ങളുടെ ശരിയായ ഭാഷ്യമാണ് ഭാഗവത തത്വശാസ്ത്രം. അപ്പൊ വേദാന്ത സൂത്രങ്ങൾ അതിന്റെ ശരിയായ ഭാഷ്യമാണ് എന്ത്? ഭാഗവത തത്വശാസ്ത്രം എന്ന് പറയുന്നത്. ഭൗതിക പ്രവർത്തനങ്ങളുമായി വൈഷ്ണവ സന്യാസികൾക്ക് ബന്ധമൊന്നുമില്ല, എങ്കിലും അവർ വിവിധ ഭക്തിയുത സേവന കർമ്മങ്ങളിൽ നിരതരാകുന്നു. എന്നാൽ സാഖ്യ വേദാന്ത പഠനങ്ങളിലും ഊഹാപോഹങ്ങളിലും മുഴുകിയിരിക്കുന്ന മായാവാദി സന്യാസികളാകട്ടെ ദിവ്യമായ ഭഗവത് സേവനം ആസ്വദിക്കാൻ സാധ്യമല്ല. അപ്പൊ ഭൗതിക പ്രവർത്തനങ്ങളുമായിട്ട് ആർക്ക് ബന്ധമില്ല? ശരിക്കും വൈഷ്ണവ സന്യാസികൾക്ക് ബന്ധമില്ല. അവര് എന്താണ്? എപ്പോഴും ഭക്തിയുടെ സേവനത്തിൽ നിരതരായിക്കൊണ്ടിരിക്കുന്നവരാണ് ആര്? വൈഷ്ണവ സന്യാസികള്. ഭഗവാന്റെ സേവനം മാത്രമാണ് അവരുടെ ലക്ഷ്യം. പക്ഷെ സാഖ്യയോഗത്തില് വേദാന്ത പഠനത്തിലും ഊഹാപോഹങ്ങളിലും മുഴുകിയിരിക്കുന്ന മായാവാദ സന്യാസികളാണെങ്കിലോ അവർക്ക് ദിവ്യമായിട്ടുള്ള ഈ ഭക്തിയുടെ സേവനം അവർക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കില്ല. അവർക്കത് ആസ്വദിക്കാനായിട്ട് ഒരിക്കലും സാധിക്കുന്നില്ല. ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയ വൈഷ്ണവ സന്യാസികൾ തങ്ങളുടെ ദിവ്യമായ കർത്തവ്യ നിർവഹണത്തിൽ സന്തുഷ്ടരാണ്. കാരണം അന്ത്യത്തിൽ അവർക്ക് എന്തറിയാം? ഭഗവാന്റെ സന്നിധി പോകാൻ സാധിക്കുന്നുള്ളത് അവർക്കറിയാം. അവര് ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. പക്ഷെ മായാവാദ സന്യാസികളാണെങ്കിലോ ചിലപ്പോൾ ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടരായി ലോക ഉപകാരാർത്ഥമുള്ള ഭൗതിക കൃത്യങ്ങളിൽ വീണ്ടും ഏർപ്പെടാറുണ്ട്. അപ്പൊ മായാവാദ സന്യാസികൾ ചിലപ്പോ ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ നിന്നും ഭ്രഷ്ടരാകും. അവർക്ക് എന്ത് സംഭവിക്കാൻ? ചിലപ്പോ ഏത് സമയത്തും അവർക്ക് വീഴ്ച വരാം. അവര് ഈ പറഞ്ഞ മാർഗത്തിൽ നിന്ന്, ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ നിന്ന് അവർക്ക് എന്ത് സംഭവിക്കാം? ഭ്രഷ്ടരായിക്കൊണ്ട് ലോകോ ഉപകാരാർത്ഥമുള്ള ഭൗതിക കൃത്യങ്ങളിൽ വീണ്ടും ഏർപ്പെടാറുണ്ട്. അവ ഭൗതിക കർമ്മങ്ങളല്ലാതെ മറ്റൊന്നുമില്ല. അപ്പൊ ഈ ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടു പോകാറുണ്ടാര്? ഈ മായാവാദ സന്യാസികൾ. ഇങ്ങനെ ഊഹാപോഹം നടത്തുന്നവരും കൃഷ്ണാവബോധത്തിൽ വന്നു ചേരും. പക്ഷെ എങ്ങനെയാണ്? ഒട്ടേറെ ജന്മങ്ങൾക്ക് ശേഷമാണെന്ന് മാത്രം. പക്ഷെ ഇവരും എത്തും ഭഗവാനിലേക്ക്, പക്ഷെ കുറെ ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് പെട്ടെന്ന് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഇത്തരത്തില് മായാവാദ സന്യാസികള് അത്തരത്തിലുള്ളവർക്ക് എന്താണ്? അവർക്കും ഭഗവാനിനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ എന്താണ്? കുറെ സമയമെടുക്കും. കുറെ ജന്മങ്ങൾക്ക് ശേഷം മാത്രമാണ് അവർക്കത് സാധിക്കുന്നതെന്ന് മാത്രം. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയഃ സർവഭൂതാത്മാ കുർവന്നാപീന ലിപ്യത്തെ. ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുകയില്ല. അപ്പൊ ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവര്, വിശുദ്ധാത്മാക്കളായിട്ടുള്ളവര്, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെ നിയന്ത്രിക്കുന്നവരുമായിട്ടുള്ള ഒരാള് എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭക്തിപൂർവം പ്രവർത്തിക്കുക എന്ന് വെച്ചാൽ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവര് എല്ലാവർക്കും പ്രിയപ്പെട്ടവരാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നവനായിരിക്കും അദ്ദേഹം. പക്ഷെ എന്താണ്? യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അപ്പൊ അദ്ദേഹം ചെയ്യുന്ന യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. കാരണം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടിയിട്ടാണ് അദ്ദേഹം കർമ്മങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിച്ചവനാണ്. അദ്ദേഹത്തെ യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അപ്പൊ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എല്ലാവരെയും സേവിക്കുന്നു. അതുകൊണ്ട് അയാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. തന്റെ പ്രവൃത്തികൾ ഏവരെയും തൃപ്തിപ്പെടുത്തുന്നത് കൊണ്ട് അയാൾ നിർമ്മല പ്രജ്ഞനാണ്. അവബോധം ശുദ്ധമാകയാൽ മനസ്സും പൂർണ്ണമായി നിയന്ത്രിതമാണ്. തന്മൂലം ഇന്ദ്രിയങ്ങളും നിയന്ത്രിതങ്ങൾ തന്നെ. അയാളുടെ മനസ്സ് എപ്പോഴും കൃഷ്ണൻ ഉറച്ചതാകിയാൽ കൃഷ്ണനിൽ നിന്ന് വേർപ്പെടുന്ന പ്രശ്നമേ ഇല്ല. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എല്ലാവരെയും സ്നേഹിക്കുന്നത് മാത്രമല്ല, അയാൾ എല്ലാവർക്കും പ്രിയങ്കരനുമായിരിക്കും. അയാളുടെ പ്രവർത്തികളെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്നതായിരിക്കും. കാരണം എന്താണ്?
നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ സേവനം ചെയ്യുമ്പോൾ ഭഗവാൻ തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? എല്ലാവരും തൃപ്തിപ്പെടും. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരുടെ ഇന്ദ്രിയങ്ങളെയും തൃപ്തിപ്പെടുത്താൻ നമുക്ക് എല്ലാവരും തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കും. അയാൾ നിർമ്മല പ്രജ്ഞനാണ്, അവബോധം ശുദ്ധമായിരിക്കും, അയാളുടെ മനസ്സ് പൂർണ്ണമായിട്ടും നിയന്ത്രിതമായിരിക്കും. തന്മൂലം ഇന്ദ്രിയങ്ങളും നിയന്ത്രിതങ്ങൾ തന്നെയായിരിക്കും. അപ്പൊ അയാളുടെ മനസ്സ് എപ്പോഴും എങ്ങനെയാണ്? ഭഗവാനിൽ ഉറച്ചതായത് കൊണ്ട് തന്നെ ഭഗവാനിൽ നിന്ന് വേർപെടുന്ന ഒരു പ്രശ്നം അതിലേ അവിടെ ഉദിക്കുന്നില്ല. ഭഗവത് സേവനത്തിൽ ഒഴികെ മറ്റൊന്നിലും അയാളുടെ ഇന്ദ്രിയങ്ങൾ ഒരു കാരണവശാലും വ്യാപിക്കുന്നില്ല. അപ്പൊ ഭഗവാന്റെ സേവനം മാത്രമായിരിക്കും അയാളുടെ ലക്ഷ്യം എപ്പോഴും. കൃഷ്ണനെ കുറിച്ചല്ലാത്ത സംഭാഷണങ്ങൾ കേൾക്കുന്നത് അയാൾക്ക് ഇഷ്ടപ്പെടുകയില്ല. കൃഷ്ണന്റെ പ്രസാദമല്ലാതെ എന്തെങ്കിലും ഭക്ഷിക്കാൻ അയാൾ ഇഷ്ടപ്പെടില്ല. കൃഷ്ണനുമായി ബന്ധമില്ലാത്ത സ്ഥലങ്ങളിൽ പോകാൻ അയാൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അയാൾക്ക് അതിനൊന്നും താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് അയാളുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും നിയന്ത്രിതങ്ങളായിരിക്കും. ഇന്ദ്രിയ ദമനം സാധിച്ച മനുഷ്യൻ ആരോടും ഒരു അപരാധവും ചെയ്യുകയില്ല. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തികൾ ഒരിക്കലും എന്ത് ചെയ്യില്ല? മറ്റുള്ളവരോട് ഒരിക്കലും അപരാധം ചെയ്യുകയും ഇല്ല എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് നമ്മൾ ഈ പറയുന്നത് മുഴുവൻ. ഒരു കൃഷ്ണാവബോധം സിദ്ധിച്ച അല്ലെങ്കിൽ ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടതൊക്കെ. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേത തത്വവീത് പശ്യൻ ശൃണ്ണൻ സ്പൃശൻ ചിക്രൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃഹ്ണൻ അന്നിമിഷൻ നിമിഷിന്നപി ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. ദിവ്യാവബോധമുള്ള വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം, ഘാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്ത് തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ലെന്ന് അയാൾക്കറിയാം. ദിവ്യാവബോധത്തിലുള്ള ഒരു വ്യക്തിയുടെ ഇന്ദ്രിയങ്ങള് ദർശിക്കുന്നു, ശ്രവിക്കുന്നു, സ്പർശിക്കുന്നു, ഘാണം ചെയ്യുന്നു, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ അയാൾ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള അയാൾക്കറിയാൻ സാധിക്കും. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണ് തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും അയാൾ സ്വയം മനസ്സിലാക്കുന്നു. കാരണം അയാൾ ആരാണ്? ആത്മാവാണ്. ഇതൊക്കെ ചെയ്യുന്നത് ഏതാണ്? ഈ ശരീരം കൊണ്ടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അയാൾക്ക് എന്ത് മനസ്സിലാക്കാം? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് അയാൾ ഈ പറഞ്ഞ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ആ ഭൗതികമായ ഇന്ദ്രിയങ്ങള് വിഷയങ്ങൾ വ്യാപരിക്കുകയാണെന്നും അയാള് ഇതിലൊന്നെല്ലാം വ്യത്യസ്തനാണെന്നും അയാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദിവ്യാവബോധമുള്ള വ്യക്തിക്ക് അങ്ങനെയും കൂടി ഉണ്ട്. കൃഷ്ണാവബോധമുള്ള വ്യക്തിയെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ഭൗതിക ബോധത്തിൽ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. കൃഷ്ണാവബോധത്തിലാകട്ടെ അവ കൃഷ്ണന്റെ ഇന്ദ്രിയ പ്രീണനത്തിലാണ് മുഴുകിയിരിക്കുന്നത്. ഇന്ദ്രിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്ന് തോന്നാമെങ്കിലും കൃഷ്ണാവബോധമുള്ള മനുഷ്യൻ എപ്പോഴും മുക്തനാണ്. അപ്പോ ഭൗതികാവബോധത്തിൽ, ശാരീരിക ബോധത്തിലാണെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും എങ്ങനെയാണ്? ഇന്ദ്രിയ വിഷയങ്ങളിൽ മുഴുകിക്കൊണ്ടേയിരിക്കും. കൃഷ്ണാവബോധത്തിലാണെങ്കിലോ ഇന്ദ്രിയങ്ങൾ മുഴുവനും ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് മുഴുകിക്കൊണ്ടിരിക്കും, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ഇന്ദ്രിയ പ്രവർത്തനങ്ങളിൽ ഇപ്പൊ നമ്മള് ഈ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിലും ഈ ഭൗതിക ബോധത്തിൽ, ശാരീരിക ബോധത്തിലുള്ള വ്യക്തിയാണെങ്കിലും രണ്ടുപേരുടെ പ്രവർത്തികൾ നമുക്ക് ചിലപ്പോൾ ഒരേപോലെ തോന്നാം, ഏർപ്പെട്ടിരിക്കുന്ന തോന്നാമെങ്കിലും കൃഷ്ണാവബോധമുള്ള മനുഷ്യൻ എപ്പോഴും മുക്തനാണ്. അപ്പൊ ചിലപ്പോ നമുക്ക് തോന്നാം രണ്ടുപേരും പ്രവർത്തിക്കുന്നത് ഒരേ രീതിയിലാണല്ലോ എന്ന്. പക്ഷെ ഒരാൾ എന്താണ്? സ്വന്തം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്, ഒരാള് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ നമ്മളൊരു നമ്മളിപ്പോ എന്തെങ്കിലും കറി ഉണ്ടാക്കുകയാണ്, എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കുകയാണ്, ഭക്ഷണം പാകം ചെയ്യാണ്. ഇപ്പൊ രണ്ടുപേരും ചെയ്യുന്ന നമ്മൾ നോക്കുമ്പോ എന്താണ്? രണ്ടുപേരും ഭക്ഷണം ഉണ്ടാക്കുന്നു. പക്ഷെ ഒരു വ്യക്തി എന്താ ചെയ്യുന്നത്? അത് ഭഗവാന് സമർപ്പിക്കുന്നില്ല, സ്വന്തമായിട്ട് ഉണ്ടാക്കി സ്വന്തമായിട്ട് കഴിക്കുന്നു. അപ്പൊ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിയാണ് അവിടെ അയാൾ ലക്ഷ്യമിടുന്നത്. മറ്റേയാളും ചെയ്യുന്നത് അത് തന്നെയാണ് ചെയ്യുന്നത്, പക്ഷെ അയാൾ എന്ത് ചെയ്യുന്നു? അത് ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പൊ അവിടെ എന്തായിട്ട് മാറി? അത് കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനമായിട്ട് മാറി. അപ്പോ രണ്ടുപേരും ചെയ്യുന്നത് ഒരേ പ്രവൃത്തിയാണെങ്കിലും കൃഷ്ണാവബോധത്തിലുള്ള മനുഷ്യൻ എപ്പോഴും മുക്തനായിരിക്കും. അയാൾ എപ്പോഴും പ്രവർത്തിക്കുന്നത് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ ഭൗതിക ബോധത്തിൽ അല്ലെങ്കിൽ ശാരീരിക ബോധത്തിലുള്ള വ്യക്തി തന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ദർശനം, ശ്രവണം എന്നിവ അറിവ് സമ്പാദിക്കാനുള്ള ഇന്ദ്രിയ പ്രവർത്തനങ്ങളാണ്. എന്നാൽ ചലനം, വചനം, വിഹാരം എന്നീ ഇന്ദ്രിയ പ്രവർത്തനങ്ങൾ കർമ്മത്തിന് വേണ്ടിയുള്ളതാണ്. കൃഷ്ണാവബോധമുള്ള വ്യക്തിയെ
ഇന്ദ്രിയ പ്രവർത്തനങ്ങൾ ഒരിക്കലും ബാധിക്കുന്നില്ല. താൻ എന്നേക്കും ഭഗവാന്റെ നിത്യദാസനാണെന്ന് അറിവുള്ള അയാൾക്ക് ഭഗവത് സേവനമല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഭഗവാന്റെ നിത്യദാസനാണ് ഞാൻ എന്നറിയാമാർക്ക് കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിക്ക്. അപ്പൊ അതുകൊണ്ട് ആ ഭഗവാന്റെ സേവനമല്ലാതെ വേറൊന്നും ചെയ്യാനായിട്ട് അയാൾ ഒരു ശ്രമിക്കുന്നില്ല, അയാൾ ചെയ്യുന്നുമില്ല. അയാൾ എപ്പോഴും ലക്ഷ്യം എന്താണ്? ഭഗവാനെ സേവിക്കുക എന്ന് മാത്രമാണ് അയാളുടെ ലക്ഷ്യം. ബ്രഹ്മണ്യാധ്യായ കർമാണി സംഗം ത്യക്താ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രാമി വാംപസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമര ഇലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. ഇവിടെ ഇനി പറയുന്നത് ആസക്തി ഇല്ലാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട്, ഫലത്തിൽ ഒരിക്കലും ആസക്തി ഉണ്ടാകുന്നില്ല, ഫലത്തെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയെ താമരയിലെ വെള്ളം എന്ന പോലെ, താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്തതുപോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. കർമ്മത്തിന്റെ ഫലങ്ങള് ഭഗവാന് സമർപ്പിക്കുന്നവർ. ഇവിടെ ബ്രഹ്മണി എന്ന പദത്തിന് കൃഷ്ണാവബോധത്തിൽ എന്നാണ് അർത്ഥം. ബ്രഹ്മണി എന്ന് പറഞ്ഞപ്പോൾ അവിടെ എന്താ പറയുന്നത്? കൃഷ്ണാവബോധത്തിൽ എന്നാണ് അർത്ഥമാക്കുന്നത്. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണ് ഈ പ്രപഞ്ചം. അതിന് പ്രധാന എന്ന് പറയാം. അപ്പൊ പ്രപഞ്ചം എന്ന് എങ്ങനെയാ പറയണത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണത്തിന് നമുക്ക് എന്ത് പറയാം? പ്രധാന എന്ന് പറയാനായിട്ട് സാധിക്കും. പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണത്തിനെയാണ് പ്രധാന എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അതിനെ പ്രധാന എന്ന് പറയാം. കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും ഉടമയെന്നും അതുകൊണ്ട് എല്ലാം ഭഗവത് സേവനത്തിനുള്ളതാണെന്നും അറിഞ്ഞവർക്ക് താൻ ചെയ്ത പുണ്യപാപങ്ങളുടെ ഫലങ്ങളായിട്ട് ബന്ധമില്ല. അപ്പൊ കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും ഉടമ, ഭഗവാനാണ് എല്ലാറ്റിന്റെയും ഉടമ, അതുകൊണ്ട് എല്ലാം ഭഗവത് സേവനത്തിനുള്ളതാണ്. അത് അറിഞ്ഞവർക്ക് എന്താണ്? താൻ ചെയ്തിട്ടുള്ള പുണ്യപാപങ്ങളുടെ ഫലങ്ങളായിട്ട് യാതൊരു ബന്ധമില്ല. കൃഷ്ണാവബോധം ഇല്ലാത്ത ഒരാള് ഇന്ദ്രിയ ദേഹാവബോധത്തിൽ പ്രവർത്തിക്കുന്നു. കൃഷ്ണാവബോധം ഇല്ലാത്ത ഒരു വ്യക്തി എന്താണ്? ഇന്ദ്രിയ ദേഹത്തിന്റെ അവബോധത്തിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ കൃഷ്ണാവബോധവാനായ വ്യക്തി ഈ ശരീരം കൃഷ്ണന്റേതാകയാൽ കൃഷ്ണ സേവനത്തിനായി ഉപയോഗപ്പെടുത്തണമെന്ന അറിവോടെ പ്രവർത്തിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലാത്ത ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തി എന്താണ്? ഇന്ദ്രിയ ദേഹത്തിന്റെ അവബോധത്താൽ പ്രവർത്തിക്കുന്നു. ഇന്ദ്രിയ ദേഹാവബോധത്താലാണ് പ്രവർത്തിക്കുന്നത്. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എന്തറിയാം? ഈ ശരീരം കൃഷ്ണന്റേതാണ്, ഭഗവാനാണ് നമുക്ക് ഈ ശരീരം തന്നിരിക്കുന്നത്, അത് എന്ത് ചെയ്യാണ്? കൃഷ്ണന്റെ സേവനത്തിനായിട്ട് ഉപയോഗപ്പെടുത്താന്നുള്ളത് അറിവുള്ളത് കൊണ്ട് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതാണ് ആര്? കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി. കായേന മനസാ ബുദ്ധ്യ കേവലൈരീന്ദ്രിയൈരപി യോഗിന കർമ്മ കുർവന്തി സംഘം ത്യക്ത്യാത്മശുദ്ധയേ. യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ യോഗികള് അനാസക്തരായിക്കൊണ്ട്, ആസക്തി ഇല്ലാതെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും അവരെന്ത് ചെയ്യും? ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. ആരെ കുറിച്ചാ പറയണത്? യോഗികളായിട്ടുള്ളവർ. അവര് മനസ്സ്, ശരീരം, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ ഇതെല്ലാം കൊണ്ട് ആത്മശുദ്ധീകരണത്തിന് വേണ്ടി പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരാണ്. താൻ ഈ ശരീരമാണെന്നോ ശരീരം തന്റേതാണെന്നോ കൃഷ്ണാവബോധമുള്ള ആൾ വിചാരിക്കുന്നില്ല. താൻ ശരീരമല്ലെന്നും തന്റെ ശരീരം തന്റേതല്ലെന്നും അയാൾക്കറിയാം. കൃഷ്ണന്റേതാണ് ഈ ശരീരം, താനും കൃഷ്ണന്റേത് തന്നെ. ദേഹം കൊണ്ടോ മനോബുദ്ധികൾ കൊണ്ടോ വാക്കുകൊണ്ടോ ജീവിതം, സമ്പത്ത് എന്നിവ കൊണ്ടോ താൻ നേടിയതും കൈവശമുള്ളതെല്ലാം കൃഷ്ണന്റെ സേവനത്തിനായി ഉപയോഗപ്പെടുത്തുമ്പോൾ അയാൾ കൃഷ്ണനുമായി ബന്ധം പുലർത്തുന്നു. താൻ ഈ ശരീരമാണെന്നും മറ്റും വിശ്വസിക്കാൻ ഇടയാക്കുന്ന മിഥ്യാഹങ്കാരം ഇല്ലാതാകുന്നു, കൃഷ്ണനുമായി ഏകീഭവിക്കുന്നു. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ സമ്പൂർണ്ണാവസ്ഥ. അപ്പൊ നമുക്കറിയാം, നമ്മള് ഭഗവത്ഗീതയിൽ നമ്മളെ ഭഗവാൻ ആദ്യം പഠിപ്പിക്കുന്നത്, അർജുനനോട് ആദ്യം പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? ഫസ്റ്റ് തന്നെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യം നാം ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെ? ശരീരമല്ല ആത്മാവാണെന്നാണ് ഭഗവാൻ ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്. അതിനുശേഷമാണ് പിന്നെ ഭഗവാൻ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോ ഈ ശരീരമാണ് എന്ന ശരീരം തന്റേതാണെന്നും കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി വിചാരിക്കില്ല. കാരണം അയാൾക്കറിയാം എന്ത്? ഇത് ഞാൻ ആരാണ്? ഞാൻ ആത്മാവാണെന്നും ഇതെന്റെ ശരീരം എന്ന് പറയുന്നത് എന്റേതല്ല എന്നുള്ളത് അയാൾക്കറിയാം. താൻ ശരീരമല്ലാന്നും ശരീരം തന്റേതല്ലാന്നും അയാൾക്കറിയാം. കാരണം ഇതെല്ലാം ആരുടെയാണ്? ഭഗവാന്റേതാണ്. താനും കൃഷ്ണനും താനും ആരുടെയാണ്? ഭഗവാന്റെ തന്നെയാണ്. അപ്പൊ ദേഹം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ജീവിതത്തില് സമ്പത്ത് എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ അതെല്ലാം, കൈവശമുള്ളതെല്ലാം ആരുടെയാണ്? ഭഗവാന്റേതാണ്. അപ്പൊ അതൊക്കെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്.
ഇത് ആർക്കറിയാം? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് അറിയാം. അങ്ങനെ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് എന്ത് ഭഗവാനുമായിട്ടുള്ള ബന്ധം പുലർത്തപ്പെടുന്നത്. താൻ ഈ ശരീരമാണെന്നും മറ്റു വിശ്വസിക്കാനിടയാക്കുന്ന മിഥ്യാഹങ്കാരം ഇല്ലാതാകുന്നു. അപ്പോ നമ്മൾ ശരീരമാണെന്നുള്ള മിഥ്യാഹങ്കാരം നമ്മൾ ഇല്ലാതാകും, കൃഷ്ണനുമായി ഏകീഭവിക്കുന്നു. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ സമ്പൂർണ്ണാവസ്ഥ. അപ്പോ ഭക്തന്മാര് കൃഷ്ണനുമായി ഏകീഭവിക്കുന്നു എന്ന് പറഞ്ഞാല് ഭഗവാനിൽ പോയിട്ട് ഭക്തന്മാര് ലയിക്കും അർത്ഥാക്കുന്നത്. ഭഗവാന്റെ അടുത്ത് ഭഗവാന്റെ അടുത്ത് എന്താണ് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. അല്ലാതെ ഭഗവാനോട് ഏകീഭവിക്കുന്ന വെച്ചാൽ നമ്മൾ ബ്രഹ്മത്തിൽ ലയിക്കുന്ന പോലെ ലയിക്കുന്നു എന്നല്ല അർത്ഥമാക്കുന്നത്. ജീവാത്മാക്കൾക്ക് എന്തുണ്ട്? അവർക്കും വ്യക്തിത്വം അവർക്കും ഉണ്ട്. അവരും സ്വതന്ത്രരാണ്, അവർക്കും വ്യക്തിത്വം ഉണ്ട്. പക്ഷെ ഒരിക്കലും എന്തല്ല അർത്ഥാക്കുന്നത്? ഭഗവാനിൽ ലയിക്കുന്നു അല്ലെങ്കിൽ ഏകീഭവിക്കുന്നു എന്ന് പറഞ്ഞാല് ബ്രഹ്മത്തിൽ ലയിക്കുന്ന പോലെ ആ ജ്യോതിയിൽ ലയിക്കുന്നു എന്നല്ല, ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുന്നു എന്നാണ്. രണ്ടും രണ്ടായിട്ട് തന്നെ നിലനിൽക്കുന്നതാണ് അവിടെ അർത്ഥാക്കുന്നത്. യുക്ത കർമാഫലം ത്യക്ത ശാന്തി മാപ്നോതി നൈഷ്ടകീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിപത്യതേ. സ്ഥിരചിത്തനായൊരു ഭക്തൻ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മത്തിന്റെ ഫലങ്ങളിൽ അത്യാഗ്രഹി ആയതുകൊണ്ട് അതിൽപ്പെട്ട് വലയുന്നു. അപ്പൊ സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ എന്താണ് ചെയ്യുന്ന എല്ലാ കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യും. അതുകൊണ്ട് പൂർണ്ണ സമാധാനം നേടാൻ സാധിക്കും. ഭഗവാനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവനോ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തനിക്ക് വേണ്ടി ചെയ്യുന്നത് കൊണ്ട് അതിൽ അത്യാഗ്രഹിയായിരിക്കും. അയാൾക്ക് അപ്പൊ എന്താണ്? ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല, അതിൽപ്പെട്ട് വലഞ്ഞുകൊണ്ടേയിരിക്കും. കൃഷ്ണാവബോധമുള്ളവനും ശാരീരികമായ ബോധമുള്ളവനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഒരാൾ കൃഷ്ണനിൽ ആസക്തൻ, മറ്റയാൾ സ്വന്തം കർമ്മത്തിന്റെ ഫലങ്ങളിൽ ആസക്തൻ. അപ്പൊ ഇതാണ് നമുക്ക് എന്ത് പറയാ, കൃഷ്ണാവബോധത്തിലുള്ളവനും ശാരീരിക ബോധത്തിലുള്ളവനും തമ്മിലുള്ള അടിസ്ഥാന വ്യത്യാസം ഇതാണ്. കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി എന്താണ് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും ആ ചെയ്യുന്ന കർമ്മത്തില് ആസക്തനില്ല, ഫലത്തിൽ ആഗ്രഹങ്ങളില്ല. പക്ഷെ ശാരീരിക ബോധത്തിലുള്ള വ്യക്തി തന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തനുമായിരിക്കും. എപ്പോഴും എങ്ങനെയാണ്? ആകുലത ഉണ്ടായിരിക്കും. അതിന്റെ ഫലം എന്തായിരിക്കും എന്നുള്ളൊരു ചിന്ത ആരിൽ ഉണ്ടായിരിക്കും? ശാരീരിക ബോധത്തിലുള്ള വ്യക്തിയില് ഉത്കണ്ഠാകുലനായിരിക്കും എപ്പോഴും. സ്വന്തം ഭാവനയോടെ, അതായത് പരമസത്യം എന്തെന്നറിയാതെ പ്രവർത്തിക്കുന്നതാണ് ഫലത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠയ്ക്ക് കാരണമെന്ന് ഭാഗവതം പറയുന്നു. അപ്പൊ പരമസത്യം എന്ത് എന്നറിയാതെ പ്രവർത്തിക്കുക, ഭഗവാനെ കുറിച്ച് അറിയാതെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ഭഗവാനെ കുറിച്ച് അറിയുകയാണെങ്കിൽ നമുക്ക് എന്താണ്? നമ്മൾ ആരാണെന്നും ഭഗവാൻ ആരാണെന്നും നമുക്ക് അറിയാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യും. അത് അറിയാത്ത പരമസത്യത്തെ കുറിച്ച് അറിയാത്തതാണ് എന്ത് കാരണം? ഫലത്തെ കുറിച്ചുള്ള ഉത്കണ്ഠയ്ക്ക് കാരണം എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. കൃഷ്ണൻ ഒഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയതയുടെയും തലം. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത്. ഭഗവാൻ ഒഴികെ വേറൊന്നിനും നിലനിൽപ്പില്ല എന്നുള്ളൊരു സാക്ഷാത്കാരം. ഇതാണ് ശാന്തിയുടെയും നിർഭയതയുടെയും തലം. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത്. സർവകർമാണി മനസാ സന്യാസസ്തേ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നുമില്ല, ചെയ്യിക്കുന്നതുമില്ല. അതായത് ശരീരസ്ഥനായ ആത്മാവ് എങ്ങനെയാണ്? തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് എവിടെ താമസിക്കുന്നത്? 9 വാതിലുകളുള്ള പുരത്തില്. അതായത് നമ്മുടെ ഭൗതിക ശരീരത്തിനെ വിശേഷിപ്പിക്കുന്നതാണ് 9 വാതിലുകളുള്ള പുരം എന്ന് പറഞ്ഞുകൊണ്ട് അതില് വാഴുന്നു. ഒന്നും ചെയ്യുന്നുമില്ല, ചെയ്യിക്കുന്നതുമില്ല. ശരീരമാകുന്ന ഈ പുരത്തിലെ പ്രവർത്തനങ്ങൾ പ്രകൃതിയുടെ പ്രത്യേക ഗുണങ്ങൾക്കനുസൃതമായി യാന്ത്രികമായി നടന്നു പോരുകയാണ്. അപ്പൊ ശരീരമാകുന്ന ഈ പുരത്തിലെ പ്രവർത്തനങ്ങൾ പ്രകൃതിയുടെ പ്രത്യേക ഗുണങ്ങൾക്കനുസരിച്ച് യാന്ത്രികമായിട്ട് നടന്നു പോരുന്നതാണ്. ശരീരത്തിന്റെ പരിമിതികൾക്ക് സ്വതേ വഴങ്ങുന്നുണ്ടെങ്കിലും ജീവാത്മാവിന് ഈ പരിമിതികളെ വേണമെങ്കിൽ അതിലംഘിക്കാൻ കഴിയും. തന്റെ ശ്രേഷ്ഠതരമായ ഭാവം മറന്നു പോകുന്നത് കൊണ്ടാണ് ജീവാത്മാവിന് ശരീരത്തോട് താതാത്മ്യം തോന്നുന്നത്, തന്മൂലം ദുഃഖങ്ങൾക്കിടവരുന്നതും. കൃഷ്ണാവബോധത്താൽ ജീവനെ തന്റെ യഥാർത്ഥ സ്ഥിതി പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. അപ്പൊ ശരീരമാകുന്ന ഈ പുരത്തിലെ പ്രവർത്തനങ്ങള് പ്രകൃതിയുടെ പ്രത്യേക ഗുണങ്ങൾക്കനുസരിച്ച് യാന്ത്രികമായി നടന്നു പോരുന്നതാണ്. അപ്പൊ നമ്മുടെ
ഈ ശരീരത്തിലെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? നമ്മുടെ പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ചാണ് അത് നടന്നു പോകുന്നത്. അത് നമ്മൾ ചെയ്യുന്നല്ല, അത് യാന്ത്രികമായിട്ട് ആ ഗുണങ്ങൾ ഏതാണോ സ്വാധീനിച്ചിരിക്കുന്നത് അതിനനുസരിച്ച് അത് നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ശരീരത്തിന്റെ പരിമിതികൾക്ക് സ്വതേ വഴങ്ങുന്നുണ്ടെങ്കിലും ജീവാത്മാവിന് ഈ പരിമിതികളെ വേണമെങ്കിൽ അതിലംഘിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശരീരത്തിന്റെ ഈ പരിമിതികൾക്ക് സ്വതേ വഴങ്ങുണ്ടെങ്കിലും ജീവാത്മാവിന് എന്ത് സാധിക്കും? ഈ പരിമിതികളെ വേണമെങ്കിൽ അതിലംഘിക്കാനായിട്ട് കഴിയും. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? തന്റെ ശ്രേഷ്ഠമായിട്ടുള്ള ആ ഭാവം മറന്നു പോകുന്നത് കൊണ്ടാണ് ജീവാത്മാവ് ശരീരത്തോട് താതാത്മ്യം തോന്നുന്നത്. പക്ഷെ ജീവാത്മാവിന് എന്ത് സംഭവിക്കാണ്? ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ അതിന്റെ അശ്രേഷ്ഠതരമായിട്ടുള്ള ഭാവം മറന്നു പോകും. അപ്പൊ എന്ത് സംഭവിക്കും? അത് ശരീരത്തിനോട് താതാത്മ്യം തോന്നിട്ട് ശരീരത്തിനായിട്ട് താൻ ശരീരമാണെന്നുള്ള രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. തന്മൂലം ദുഃഖങ്ങൾക്കിട വരുന്നതും അത് തന്നെയാണ് കാരണം. അപ്പൊ കൃഷ്ണാവബോധത്താൽ ജീവനെ തന്റെ യഥാർത്ഥ സ്ഥിതി പുനരുജ്ജീവിക്കാൻ സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധം പരിശീലിക്കുമ്പോൾ ജീവാത്മാവിന് എന്ത് സാധിക്കും? തന്റെ മറന്നുപോയ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയാനായിട്ട്, അത് പുനരുജ്ജീവിക്കാനായിട്ട്, തന്റെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാനായിട്ട് കൃഷ്ണാവബോധത്തിലൂടെ സാധിക്കും. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ്, തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. അപ്പൊ ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ്, തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതുമില്ല, കർമ്മഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. ആത്മാവല്ല ചെയ്യുന്നത്, ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണമെന്ന് പറയുന്നു. സ്മരണാതീത കാലം മുതലേയുള്ള അവിദ്യയാണ് ശാരീരിക ക്ലേശങ്ങൾക്കും ദുഃഖത്തിനും കാരണമാകുന്നത്. അപ്പോ നമ്മുടെ എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങൾക്കും ദുഃഖത്തിനും കാരണം എന്താണ്? അജ്ഞാനം അല്ലെങ്കിൽ അവിദ്യയാണെന്ന് പറയാം. ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവൻ ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ കർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് മുക്തനാകാം. അപ്പൊ നമ്മുടെ ഈ ശരീര പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവാത്മാവ് ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ കർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. ശരീരസ്ഥനാകുന്ന കാലത്തോളം താൻ അതിന്റെ ഉടമയാണെന്ന് ജീവാത്മാവിന് തോന്നുന്നു. വാസ്തവത്തിൽ അവൻ അതിന്റെ ഉടമയോ അത് ചെയ്യുന്ന കർമ്മങ്ങളുടെ അനുഭവിക്കുന്ന ഫലങ്ങളുടെ നിയന്താവോ അല്ല. ശരിക്കും ആരല്ല? ഈ ജീവാത്മാവ് അല്ല ഇതൊന്നും ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതൊന്നും. പക്ഷെ ജീവാത്മാവ് എന്താ വിചാരിക്കുന്നത്? താനാണ് അതിന്റെ ഉടമയെന്ന് ജീവാത്മാവിന് തോന്നുന്നു. ശരിക്കും അതിന്റെ നിയന്താവും അല്ല, അതിന്റെ ഫലങ്ങളുടെ നിയന്താവുമല്ല. കർമ്മം ചെയ്യുന്നതും ഉടമ ഒന്നും ആരല്ല? ജീവാത്മാവല്ല. ഈ പ്രപഞ്ച സമുദ്രത്തിന്റെ മധ്യത്തിൽ തന്നെ ഇട്ട് പന്താടുന്ന തിരമാലകളെ നിയന്ത്രിക്കാൻ കഴിവില്ലാതെ നിലനിൽപ്പിനായി പാടുപെടുകയാണ് ജീവാത്മാവ്. ഇപ്പോൾ എന്താ പറഞ്ഞത്? പ്രപഞ്ച സമുദ്രത്തിന്റെ മധ്യത്തില് തന്നെ ഇട്ട് പന്താടുന്ന തിരമാലകളെ നിയന്ത്രിക്കാൻ കഴിവില്ലാതെ നിലനിൽപ്പിനായിട്ട് പാടുപെടുകയാണ് ഇവിടെ ആര്? ജീവാത്മാവ്. ദിവ്യമായ കൃഷ്ണാവബോധം കൊണ്ട് ഈ കടലിൽ നിന്ന് രക്ഷ നേടുക, അത് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമായിട്ടുള്ളൂ. എല്ലാ കഷ്ടപ്പാടിനും ഉത്തമമായ നിവാരണോപായം അത് മാത്രം. അപ്പൊ ഇതിൽ നിന്ന് മോചനം നേടാൻ നമുക്ക് എങ്ങനെ സാധിക്കുള്ളൂ? കൃഷ്ണാവബോധം കൊണ്ടേ സാധിക്കുള്ളൂ ഇതിൽ നിന്ന് രക്ഷ നേടാനായിട്ട്. അതിനുള്ള പരിഹാരം അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഇതിൽ നിന്ന് വേറൊരു പരിഹാരം നമുക്ക് കണ്ടെത്താനായിട്ട് ഇല്ല. നാദത്തെ കസ്യചിത് പാപം നാചൈവ സുകൃതം വിഭു അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്ത്യ ജന്തവഃ. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങളെല്ലാം വ്യാമോഹിതരാകുന്നത്. അപ്പൊ ഭഗവാൻ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? ആരുടെയും പുണ്യഫലങ്ങളും പാപഫലങ്ങളും ഭഗവാൻ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവാത്മാക്കൾക്ക് എന്ത് സംഭവിക്കുന്നത്? വ്യാമോഹിതരായിട്ട് മാറുന്നത്. അല്ലാതെ ഭഗവാൻ ഒരിക്കലും ആരുടെയും പുണ്യഫലവും സ്വീകരിക്കുന്നില്ല, പാപഫലവും സ്വീകരിക്കുന്നില്ല. ഭഗവാൻ വിഭു ആയിരിക്കുമ്പോൾ ജീവൻ വെറും അണുവാണ്. അപ്പൊ ഭഗവാൻ എപ്പോഴും എന്താണ്? വിഭുവാത്മാവാണ്, ജീവാത്മാക്കൾ അണുവാത്മാക്കളാണ്, ഇത്ര ചെറുതാണ്. ജീവാത്മാവായതുകൊണ്ട് അവന് സ്വതന്ത്രമായി ചിന്തിക്കാനും ആഗ്രഹിക്കാനും കഴിവുണ്ട്. പക്ഷെ ആ ആഗ്രഹങ്ങളുടെ നിവർത്തി സർവശക്തനായ ഭഗവാന് മാത്രമേ സാധിച്ചു കൊടുക്കാൻ കഴിയൂ. അതുകൊണ്ട് ജീവാത്മാവ് സ്വന്തം ആഗ്രഹങ്ങളാൽ പരിഭ്രാന്തനാകുമ്പോൾ ഭഗവാൻ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ അനുവാദം നൽകുന്നു. എങ്കിലും ജീവാത്മാവ് ആഗ്രഹിച്ചിരിക്കാവുന്ന പ്രത്യേക സാഹചര്യത്തിന്റെ കർമ്മ പ്രതികരണങ്ങൾക്ക് ഭഗവാൻ ഒരിക്കലും ഉത്തരവാദിയല്ല. അപ്പോ ആ ഭഗവാൻ ആരാണ്? വിഭുവാത്മാവാണ്, ജീവാത്മാവ് അണുവാത്മാവാണ്. അപ്പൊ ജീവാത്മാവിന് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും ആഗ്രഹിക്കാനും എല്ലാത്തിനുള്ള കഴിവുണ്ട്. ജീവാത്മാവ് സ്വതന്ത്രനാണ്. പക്ഷെ
ആഗ്രഹങ്ങളും നമ്മുടെ ചിന്തകളും നമ്മളത് നടത്തി തരണമെങ്കിൽ ആർക്ക് സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ അത് സാധിക്കുള്ളൂ. സർവശക്തനായ ഭഗവാന് മാത്രമേ നമ്മുടെ ആഗ്രഹങ്ങൾ, ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരാൻ സാധിക്കുള്ളൂ. അപ്പൊ ജീവാത്മാവ് സ്വന്തം ആഗ്രഹങ്ങളാൽ പരിഭ്രാന്തനാകുമ്പോ ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുള്ള അനുവാദം നൽകുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഈ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നത് ഭഗവാനാണ്. പക്ഷെ ഒരു കാര്യം എന്താണ് അവിടെ? ജീവാത്മാവ് ആഗ്രഹിച്ചേക്കാവുന്ന പ്രത്യേക സാഹചര്യത്തിന്റെ കർമ്മപ്രതികർമ്മങ്ങൾക്ക് ഭഗവാൻ ഉത്തരവാദിയല്ല. അപ്പൊ ഈ ജീവാത്മാവ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാവും. നമ്മുടെ ആഗ്രഹങ്ങൾ വരുമ്പോ ആ ആഗ്രഹങ്ങൾ ആര് നിറവേറ്റി തരും? ഭഗവാൻ നിറവേറ്റി തരും. പക്ഷെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുമ്പോ ആ ചെയ്യുന്ന കർമ്മത്തിന് എന്തുണ്ടാവും? പ്രതികർമ്മങ്ങൾ അല്ലെങ്കിൽ പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാവും. അതിനൊരിക്കലും ആര് ഉത്തരവാദിയല്ല? ഭഗവാൻ ഉത്തരവാദിയല്ല. ആര് തന്നെയാണ് ഉത്തരവാദി? ജീവാത്മാക്ക് നമ്മൾ തന്നെയാണ് അതിന് ഉത്തരവാദി എന്നാണ് ഇവിടെ പറയുന്നത്. ആഗ്രഹങ്ങൾ ഒരു സൂക്ഷ്മ രൂപത്തിലുള്ള ബന്ധനമാണ്. ഭഗവാൻ അവന്റെ ആഗ്രഹങ്ങൾ അർഹതയ്ക്കനുസരിച്ച് നിവർത്തി കൊടുക്കുന്നു. മനുഷ്യൻ ഇച്ഛിക്കുന്നു, ദൈവം കൽപ്പിക്കുന്നു. ജീവാത്മാവ് അതിനാൽ ആഗ്രഹ നിവർത്തി വരുത്തുന്നതിൽ തികച്ചും ശക്തനല്ല. ഭഗവാന് എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാനുള്ള കഴിവുണ്ടെന്ന് മാത്രമല്ല, നിഷ്പക്ഷനായതുകൊണ്ട് അദ്ദേഹം സൂക്ഷ്മങ്ങളും സ്വതന്ത്രങ്ങളുമായ ജീവജാലങ്ങളുടെ ആഗ്രഹങ്ങളുടെ കാര്യത്തിൽ ഒരിക്കലും ഇടപെടാറില്ല. നേരെ മറിച്ച് ഒരാൾ കൃഷ്ണനെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ പ്രത്യേക ശ്രദ്ധ വെച്ച് ഭഗവത് പ്രാപ്തിയുടെ ശാശ്വത സുഖം നേടാൻ ഉതകുന്ന വിധത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആഗ്രഹങ്ങൾ ഒരു സൂക്ഷ്മ രൂപത്തിലുള്ള ബന്ധനമാണ് എന്ത്? ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഭഗവാൻ അവന്റെ ആഗ്രഹങ്ങളെ അർഹതയ്ക്കനുസരിച്ചാണ് നിവർത്തിച്ചു കൊടുക്കുന്നത്. അപ്പോ ജീവാത്മാക്കൾക്ക് ആഗ്രഹങ്ങൾ എത്ര ഉണ്ടെങ്കിലും ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളുടെ അർഹത, നമുക്ക് എത്രത്തോളം അർഹതയുണ്ട് അതിനനുസരിച്ചാണ് ആ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നു, ഭഗവാൻ അത് നടത്തി തരുന്നു. അപ്പൊ നമ്മുടെ ആഗ്രഹ നിവർത്തി വരുത്തുന്നതില് എങ്ങനെയാണ്? ഇപ്പൊ ജീവാത്മാവ് ആഗ്രഹ നിവർത്തി വരുത്തുന്ന ഒരിക്കലും തികച്ചു ശക്തനല്ല. ഭഗവാൻ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാനുള്ള കഴിവുണ്ടെന്ന് മാത്രമല്ല, നിഷ്പക്ഷനായതുകൊണ്ട് ഭഗവാൻ എന്ത് സാധിക്കും? നിഷ്പക്ഷനായതുകൊണ്ട് അദ്ദേഹം സൂക്ഷ്മങ്ങളും സ്വതന്ത്രങ്ങളായിട്ടുള്ള ജീവാത്മാക്കളുടെ ആഗ്രഹങ്ങളിൽ ഒരിക്കലും ഭഗവാൻ ഇടപെടില്ല. നമുക്ക് എന്ത് വേണമെങ്കിലും ആഗ്രഹിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ആ ആഗ്രഹങ്ങളുടെ കാര്യത്തിൽ ഒരിക്കലും ഭഗവാൻ ഇടപെടില്ല. പക്ഷെ എന്താണ്? നമ്മുടെ ആഗ്രഹത്തിന്റെ തോതനുസരിച്ച്, നമ്മുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചാണ് നമുക്ക് എന്ത് തരുന്നത്? ആ ആഗ്രഹങ്ങൾ ഭഗവാൻ നിറവേറ്റി തരുന്നത്, പൂർത്തീകരിച്ചു തരുന്നത് നമ്മുടെ ആഗ്രഹ തോതനുസരിച്ചാണ്, അല്ലെങ്കിൽ നമ്മുടെ യോഗ്യത അനുസരിച്ചാണ്. പക്ഷെ ഒരാള് ഭഗവാനെയാണ് ആഗ്രഹിക്കുന്നതെങ്കിലോ പ്രത്യേകം ശ്രദ്ധ വെച്ച് ഭഗവാൻ അത് ശാശ്വത സുഖം നേടാൻ ഉതകുന്ന വിധത്തിൽ അയാൾ പ്രോത്സാഹിപ്പിക്കുന്നു. നേരെ മറിച്ച് ഭഗവാനെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഭഗവാൻ അത് പ്രത്യേകം ശ്രദ്ധ വെച്ചിട്ട് എന്ത് ചെയ്യും? ഭഗവത് പ്രാപ്തിയുടെ ശാശ്വത സുഖം നേടാൻ ഉതകുന്ന വിധത്തില് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹത്തിന്റെ തോതനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ യോഗ്യത അനുസരിച്ചാണ് അതൊക്കെ നടത്തി തരേണ്ടവ. ഭഗവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ അത് പ്രത്യേക ശ്രദ്ധ വെക്കും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യും? നമുക്ക് നേടേണ്ട രീതിയിൽ നമുക്കത് നടപ്പിലാക്കി തരാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപത രൂപേശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे, हरि हरि बोल. हरे കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആകെ 15 ശ്ലോകങ്ങൾ എടുത്തിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഈ അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഭഗവാൻ അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നത് അല്ലെ, കർമ്മ ത്യാഗം, അതായത് കർമ്മ സന്യാസം അതാണോ ഒരിത്തില് എന്ത് പറഞ്ഞു? കർമ്മത്യാഗത്തെ പറഞ്ഞു, പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു. മറ്റിടത്ത് കർമ്മയോഗത്തെ കുറിച്ചും പറഞ്ഞു. അപ്പൊ ഇതിൽ ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്? അതായത് കർമ്മ സന്യാസമാണോ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്, അതോ കർമ്മയോഗമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതെന്നാണ് ഭഗവാനോട് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അർജുനന്റെ സംശയം അതായിരുന്നു, കർമ്മ സന്യാസവും കർമ്മയോഗവും ഇതിൽ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നറിയാനാണ് അവിടെ ആരാഗ്രഹിച്ചത്? അർജുനൻ. ഇതിൽ ഏതാണ് മോക്ഷത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളതെന്നാണ് ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ എന്താണ് ഭഗവാൻ പറയുന്നത്? കർമ്മസന്യാസവും കർമ്മയോഗവും രണ്ടും മോക്ഷത്തിലേക്ക് നയിക്കുന്നത് തന്നെയാണ്. പക്ഷെ അതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏതാണ്? കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുന്നത് തന്നെയാണെന്ന് ഭഗവാനോട് എടുത്തു പറയുന്നത്. അപ്പൊ എല്ലാം ഭഗവാന്റേതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൃഷ്ണാവബോധത്തോടുകൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളതെന്ന് ഭഗവാൻ 2-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു.
മൂന്നാമത്തെ ശ്ലോകത്തിൽ നമുക്ക് എന്ത് പറയണ്? ഒരു യഥാർത്ഥ സന്യാസി ആരാണെന്നാണ് മൂന്നാമത്തേൽ പറയുന്നത്. അതായത് കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത വ്യക്തിയാണ് ആര്? യഥാർത്ഥ സന്യാസി. അപ്പൊ അയാള് ദ്വന്ദ്ങ്ങളിൽ നിന്ന് അതിജീവിച്ച് ബന്ധനങ്ങളിൽ നിന്ന് മോചിതനാകുന്നവനായിരിക്കും ആര്? ആ സന്യാസി. അപ്പൊ ഒന്നിനോടും ആസക്തി ഉണ്ടാവില്ല. യഥാർത്ഥ സന്യാസിക്ക് ഒന്നിനോടും ആസക്തി ഉണ്ടാവില്ല. രാഗദ്വേഷങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളിൽ നിന്നെല്ലാം മുക്തനായിരിക്കും. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ എപ്പോഴും ആ സന്യാസി എന്താണ്? എപ്പോഴും ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നവനായിരിക്കും. ഈ ദ്വന്ദ്ങ്ങളെയൊക്കെ വിജയിച്ച് മോക്ഷത്തിലേക്ക് എത്താനായിട്ട് ആർക്ക് സാധിക്കും? ഈ യഥാർത്ഥത്തിലുള്ള സന്യാസിക്ക് സാധിക്കും. ഇനി അടുത്ത ശ്ലോകത്തില് സാഖ്യയോഗവും കർമ്മയോഗവും തമ്മിൽ എന്താണെന്ന് പറയാണ്. അപ്പൊ സാഖ്യയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് പറഞ്ഞ അജ്ഞാനികളാണ് ഈ സാഖ്യയോഗവും കർമ്മയോഗവും വേറെ വേറെ ആണെന്ന് പറയുന്നത് ആരാണ്? അജ്ഞാനികളാണ് അങ്ങനെ പറയുന്നത്. ശരിയായിട്ടുള്ള ഇതെന്താണ് പറഞ്ഞത്? രണ്ടും ശരിയായ രീതിയിൽ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ രണ്ടും ഒരേ ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. കാരണം സാഖ്യയോഗം കർമ്മയോഗം എന്ന് പറയുന്നത് വിരുദ്ധമായിട്ടുള്ള കാര്യമല്ല. സാഖ്യയോഗത്തിൽ എന്താ ചെയ്യണത്? രണ്ടിന്റെ ലക്ഷ്യം നമ്മൾ എന്താണ്? ഭഗവാനെ കുറിച്ച് അല്ലെ? സാഖ്യയോഗത്തില് പ്രപഞ്ചത്തിന്റെ ആത്മാവിനെയാണ് അറിയുന്നത്. അതാരാണ്? ഭഗവാനാണ്. പിന്നെന്താണ്? കർമ്മയോഗത്തിൽ എന്താണ്? ഭഗവാനെ കുറിച്ചാണ്. അപ്പൊ രണ്ടും എന്താണ്? ഒന്നിലേക്ക് തന്നെയാണ് രണ്ടും പോകുന്നത്. അപ്പൊ രണ്ടിന്റെയും അവസാനം എവിടെയാണ് എത്തുന്നത്? ഭഗവാനിലേക്ക് തന്നെയാണ്. ഭക്തി ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഒരു ജ്ഞാനം പൂർണ്ണമാകില്ല, അല്ല അപൂർണമായിരിക്കും. അപ്പൊ യഥാർത്ഥ പണ്ഡിതൻ ഇത് രണ്ടും മനസ്സിലാക്കുന്നവനായിരിക്കുമെന്ന് നമുക്കവിടെ പറയുന്നു. അപ്പൊ ലക്ഷ്യം രണ്ടിന്റെയും ഒന്ന് തന്നെയാണ്. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞത് അതാണ്. സാഖ്യയോഗത്തിലൂടെ ലഭിക്കുന്ന സ്ഥാനവും കർമ്മയോഗത്തിലൂടെ ലഭിക്കുന്നത് രണ്ടും ഒരേ ഒരു സ്ഥാനം തന്നെയാണ്. ഭഗവാനിലേക്കാണ് എത്തുന്നത്. മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ എന്ന് പറയാം. രണ്ടിന്റെയും അന്തിമ ലക്ഷ്യം ഭഗവാനാണ്. ഭൗതിക ആസക്തി ഉപേക്ഷിച്ച് നമ്മൾ എന്ത് വേണം? ഭഗവാനിൽ ആസക്തി വരുത്തണം. ഭൗതികമായ ആസക്തി വേണ്ട, ഭൗതികമായിട്ട് വിരക്തി ഉണ്ടാകുക, അല്ലെങ്കിൽ ആസക്തി ഇല്ലാതാവുക. ഒപ്പം തന്നെ നമുക്ക് എന്ത് വേണം? ഭഗവാനോട് നമുക്ക് ആസക്തി ഉണ്ടാവുകയും വേണം. അപ്പൊ നമ്മൾ ഈ ഭക്തിയോഗം നമ്മൾ എന്തിലേക്ക് നയിക്കും? ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കും. ഇത് എന്താ പറഞ്ഞത്? ഒരേ സത്യത്തിന്റെ മാർഗങ്ങളായിട്ടാണ് ഇത് രണ്ടും പറയുന്നത്. പക്ഷെ ഇതിന്റെ ഏറ്റവും മറ്റേത് എന്താണ്? കുറെ ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ട് വരാം. പക്ഷെ ഇത് എളുപ്പത്തിൽ നമുക്ക് സാധിക്കുകയും ചെയ്യും. അടുത്തത് ഭക്തി ഇല്ലാതെ സന്യാസം വളരെ ദുഷ്കരമായിട്ടാണ്. 6ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് എന്താ പറഞ്ഞത്? ഭക്തിയോഗം ഇല്ലാതെ കർമ്മം ത്യാഗം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്തുണ്ടാവില്ല? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് വളരെ പ്രയാസമായിരിക്കും എന്നാണ് 6ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരുന്നത്. അപ്പൊ ഭക്തിയോടെ കർമ്മം ചെയ്യാം. അങ്ങനെയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാം. അതായത് നമ്മൾ ഭക്തി ഇല്ലാതെ നമ്മൾ കർമ്മം ധരിച്ചിട്ടുണ്ടെന്ന ഒരു കാര്യമില്ല. നമ്മൾ വെറുതെ ചെയ്യുന്നു എന്ന് മാത്രമല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പൊ ഭക്തി അത്യാവശ്യമാണെന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാം. ഭക്തി ഇല്ലാതെ സന്യാസം ചെയ്യുന്നത്, കർമ്മത്യാഗം ചെയ്യുന്നത് ദുഷ്കരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ഭക്തിയോഗം നമ്മളെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം എന്ത് തന്നെയാണ്? ഭക്തി തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഏർപ്പെടുന്നവന് എളുപ്പത്തിൽ തന്നെ എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട്. അപ്പൊ വൈഷ്ണവ സന്യാസം എപ്പോഴും എന്താണ്? സേവനത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള. അപ്പൊ ഭഗവാനെ സേവിക്കുക. അപ്പൊ വൈഷ്ണവരുടെ ഒരു തത്വം എന്ന് പറയുന്നത് എന്താണ്? ഭക്തി എന്ന് പറഞ്ഞാൽ തന്നെ, ഭക്തിക്ക് ശ്രീലപ്രഭുപാദർ കൊടുത്തിരിക്കുന്ന നിർവചനം എന്താണ്? ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനം. ഭക്തി എന്ന് പറഞ്ഞാൽ അവിടെ എന്തുണ്ടാവണം? ഒരു പ്രവൃത്തി ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മൾ ഒരാളോട് സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ പ്രവർത്തിച്ചാലാണ് ആ സ്നേഹം അവിടെ നടക്കുന്നത്, അല്ലെ? അല്ലെങ്കിൽ അവിടെ അതിന് നമുക്കൊരു എന്താ പറയാൻ സാധിക്കുക? അതിനൊരു പൂർണ്ണത നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മളെ മക്കളോട് നമുക്ക് സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കാണുന്നില്ലത്. പക്ഷെ എന്ത് വേണം? നമ്മൾ പ്രവർത്തിച്ച് കാണിക്കും. നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. നമ്മൾ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അപ്പോഴാണ് ആ സ്നേഹം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പൊ അവിടെ എന്ത് വരുന്നുണ്ട്? ഒരു പ്രവൃത്തി, ഒരു ആക്ഷൻ അവിടെ വരുന്നുണ്ട്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്താണ്? ഭക്തിയുടെ സേവനം തന്നെയാണ്. ഇപ്പൊ നമുക്ക് ഭഗവാനോട് ഭയങ്കര ഭക്തി ഉണ്ടെന്ന് പറഞ്ഞാല് നമ്മളൊന്നും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അവിടെ എന്ത് വരുന്നില്ല? ഭക്തി കാണുന്നില്ല. അപ്പൊ എന്ത് വേണം? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കണം. അതാണ് ഇന്ന് രാവിലെ നമ്മുടെ ഭാഗവതം ക്ലാസ്സിൽ ചോദിച്ച പോലെ ഭക്തിയുടെ സേവനം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക നമ്മള്. അല്ലാതെ നമുക്ക് ഭയങ്കര ഭക്തിയാണ്, ഞാൻ ഇന്ന് അമ്പലത്തിൽ പോകുന്നുണ്ട്, ഞാൻ ഇന്ന് ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞ അവിടെ എന്തില്ല? ഭക്തിയല്ല. നമ്മൾ എന്ത് വേണം? ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച്, അതായത് നമ്മള് നമ്മുടെ മക്കളെ വെച്ച് പറയണതും പ്രവർത്തിക്കുന്നതും ഒക്കെ ഭഗവാന്റെ ആവണം. നമ്മള് നമുക്ക് എക്സാമ്പിൾ പറയാൻ ഏറ്റവും എളുപ്പം കുട്ടികളെ വെച്ച് പറയാം. കാരണം ഇപ്പൊ മാതാപിതാക്കളാണല്ലോ എല്ലാവരും. അപ്പൊ നമ്മള്
നമുക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും എത്ര പ്രയാസങ്ങൾ എന്തൊക്കെ സംഭവിച്ചാലും മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു ദിവസം പോലും ഒന്നും ചെയ്യാതിരിക്കില്ല. ഇപ്പൊ ഇവൻ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യം എടുത്താൽ പോലും ഇപ്പൊ നമ്മൾ എന്താ പറയാ, ഇന്ന് നമുക്ക് വയ്യ, നാമം ജപം നമ്മൾ മാറ്റിവെക്കും, ഭാഗവതം ക്ലാസ്സിൽ നമ്മൾ കേറില്ല, നമുക്ക് വയ്യ, നമുക്ക് ഇന്ന് കയറിയിരിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മള് കുട്ടികൾക്ക് വേണ്ടി എഴുന്നേറ്റ് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അല്ലെ? നമ്മൾ ചെയ്യും. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? നമ്മളിത് സൗകര്യപൂർവ്വം ഇത് മാറ്റിവെക്കുകയാണ്. അപ്പൊ ഭക്തി എന്ന് പറയുമ്പോൾ നമ്മള് അവിടെ എന്ത് മറക്കുണ്ട്? അപ്പൊ മറ്റേതും ഇതും തമ്മിൽ നമ്മൾ അവിടെ വ്യത്യാസം നമ്മൾ കാണിക്കുന്നുണ്ട്. നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാകാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ നമ്മള് എങ്ങനെയാണ് ചെയ്യേണ്ടത്? നമുക്ക് ഒട്ടും മാറാത്ത വിധത്തിലായിരിക്കണം നമ്മൾ ഇത് ചെയ്തു പോകേണ്ടത്. അത് ഭഗവത്ഗീതയിൽ 14-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നില്ലേ, മാംചയോ വ്യഭിചാരണ, അതായത് എങ്ങനത്തെ സാഹചര്യം വന്നാലും നമ്മൾ എന്ത് ചെയ്യരുത്? പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത്. അങ്ങനെയുള്ളവർക്കാണ് ത്രിഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുക. അപ്പൊ നമുക്ക് എപ്പോഴും നമ്മൾ ഇത്ര ആലോചിച്ചാൽ മതി, നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാവാനായിട്ടാണ് ഈ കുട്ടികളുടെ ഉദാഹരണം പറയുന്നത്. കാരണം നമുക്ക് എത്ര തല പൊക്കാൻ പറ്റുന്നില്ല, എത്ര സുഖമില്ല, എങ്ങനെയൊക്കെയാണ്. ഇപ്പൊ നമ്മളിൽ ഒട്ടും പൈസ ഇല്ല എന്ന് പറഞ്ഞാലും അവർക്ക് വേണ്ട ഒരു കാര്യം ചെയ്തു കൊടുക്കേണ്ടതാണെങ്കിൽ നമ്മൾ അത് ഏതെങ്കിലും വിധത്തിൽ എങ്ങനെയെങ്കിലും നമ്മൾ അത് ചെയ്യാൻ നോക്കും. പക്ഷെ അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പൊ ഭഗവാൻ വന്ന് നമ്മളോട് ചോദിക്കുന്നില്ലല്ലോ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അത് നമ്മൾ മാറ്റിവെക്കും. അതാണ് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ അതാണ് നമ്മുടെ ഭക്തിയുടെ സേവനവും തമ്മിലുള്ള വ്യത്യാസം. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ നമ്മളിപ്പോ ഏതാ പറഞ്ഞ 6-ാമത്തെ ശ്ലോകം അല്ലെ? ഭക്തി ഇല്ലാതെ കർമ്മം ത്യജിക്കുന്നത് എപ്പോഴും ദുഷ്കരാണ്. പിന്നെ അടുത്ത ശ്ലോകത്തില് കർമ്മയോഗിയുടെ ലക്ഷണങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഭക്തിയോടെ പ്രവർത്തിക്കുന്ന ആ വ്യക്തിയിൽ എങ്ങനെയായിരിക്കും പറഞ്ഞത്? ശുദ്ധ ഹൃദയനായിരിക്കും, ജീവികളെ സമദൃഷ്ടിയോടെ കാണാൻ സാധിക്കും. എങ്ങനെ പ്രവർത്തിച്ചാലും ആ വ്യക്തി ഒരിക്കലും എന്ത് വരില്ല? കർമ്മബന്ധനങ്ങളിൽ അകപ്പെടുന്നില്ല. മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രിച്ചവനായിരിക്കും. ശുദ്ധഹൃദയനായിട്ടുള്ള ഭക്തൻ എല്ലാവരുടെ സ്നേഹത്തോടെ പെരുമാറുന്നവനാണ്. എല്ലാ ജീവികളിലും ആരെ കാണുന്നവനായിരിക്കും? പരമാത്മാവിനെ കാണുന്നവനാണ്. ആത്മാവുണ്ടെന്നറിയാം. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ കർമ്മബന്ധനങ്ങൾ ഒരിക്കലും അയാളെ ബാധിക്കുന്നില്ല. അപ്പൊ കർമ്മയോഗിയുടെ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടിയവരുടെ ലക്ഷണങ്ങളാണ് നമ്മൾ ആ 7-ാമത്തെ ശ്ലോകത്തില് കണ്ടത്. ഇനി അടുത്ത 8-9 ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാൻ എന്താ പറഞ്ഞത്? ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുക. തത്വജ്ഞാനിയായിട്ടുള്ള ഭക്തൻ എല്ലാം കാണുന്നു, കേൾക്കുന്നു, ഭക്ഷിക്കുന്നു, നടക്കുന്നു, എല്ലാ പ്രവർത്തനങ്ങളും നടക്കുമ്പോഴും എന്ത് മനസ്സിലാക്കുക? യഥാർത്ഥത്തിൽ എല്ലാം ചെയ്യുന്നത് ഇന്ദ്രിയങ്ങളാണ്. ഭക്തന് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഭൗതികമായ ഇന്ദ്രിയങ്ങളാണ് എല്ലാം പ്രവർത്തിക്കുന്നത് എന്നുള്ളത് അയാൾക്ക് നന്നായിട്ട് അറിയാൻ സാധിക്കും. അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് ഒരു കർത്താവല്ല, അവിടെ എല്ലാതും പ്രവർത്തിക്കുന്നത് ഇന്ദ്രിയങ്ങളാണ്. ശരീരവും ആത്മാവും തമ്മില് വ്യത്യസ്തമാണെന്നും അയാൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തൻ ആരാണ്? സ്വയം ഭഗവാന്റെ ദാസനാണെന്നും കർമ്മങ്ങളിൽ ഏർപ്പെട്ടാലും അയാൾ ഒരിക്കലും ആ കർമ്മ ബന്ധിതനാകുന്നില്ല എന്നുള്ളതും അയാൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ അടുത്തത് ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്നാണ് 10-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്താ പറഞ്ഞത്? താമരയിലെ വെള്ളം പോലെ വെള്ളത്തിലിട്ടാൽ നനയാത്ത പോലെ കർമ്മത്തിന്റെ ഫലങ്ങൾ ഒരിക്കലും ബാധിക്കുന്നില്ല. അപ്പൊ ആസക്തി ഇല്ലാതെ എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ പാപഫലങ്ങൾ ഒരിക്കലും ബാധിക്കുന്നില്ല. അപ്പൊ കർമ്മഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. കർമ്മത്തിന്റെ ഫലത്തിൽ ഒരിക്കലും ആസക്തി ഉണ്ടാവാൻ പാടില്ല. അവിടെ പറഞ്ഞിരിക്കുന്ന ഉപമ താമരയില വെള്ളത്തിലിട്ടാലും നമ്മളെ പാപഫലങ്ങൾ ഒട്ടും നമ്മളെ ബാധിക്കുന്നില്ല. അപ്പൊ താമരയില വെള്ളത്തിലിട്ടാൽ നനയാത്ത പോലെ എന്ന് പറയാൻ കാരണം ആ കർമ്മത്തിന്റെ ഫലങ്ങൾ മുഴുവൻ ഭഗവാന് ചെയ്യുന്ന വ്യക്തിയെ ഒരിക്കലും എന്ത് ബാധിക്കുന്നില്ല? പാപഫലങ്ങളൊന്നും ബാധിക്കുന്നില്ല എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ എല്ലാം ഭഗവാന്റേതാണെന്നുള്ള ബോധത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മളെ താമരയിലെ വെള്ളത്തിലിട്ട പോലെയാണ്. നമ്മൾ ചെയ്യുന്നതിന്റെ ഫലങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. പിന്നെ ഇനി അടുത്തതിൽ നമ്മളോട് എന്താ പറഞ്ഞത്? 11-ാമത്തെ ശ്ലോകത്തില് ആത്മശുദ്ധീകരണത്തിനായിട്ട് നമ്മൾ കർമ്മം ചെയ്യുന്നത്. അതായത് ഒരു യോഗികള് ശരീരം, മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ ഇവ ഉപയോഗിച്ച് ഫലത്തിൽ ആസക്തി ഇല്ലാതെ ആത്മശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്യുന്നത്. മനസ്സ്, ബുദ്ധി, ശരീരം, ഇന്ദ്രിയങ്ങളെല്ലാം എന്തിനു വേണ്ടി ഉപയോഗിക്കാണ്? ഭഗവാന്റെ ആത്മശുദ്ധീകരണത്തിന് വേണ്ടി. അതായത് ഫലത്തിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നു. ഇവിടെ കർമ്മത്തിന്റെ ലക്ഷ്യം എപ്പോഴും എന്താണ്? നമ്മളെല്ലാ കർമ്മങ്ങളും നമ്മൾ സമർപ്പിച്ചുകൊണ്ട് ചെയ്യണത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ശുദ്ധീകരണം വേണ്ടിയിട്ട്, ആത്മാവിനെ സാക്ഷാത്കാരം നേടാനായിട്ട് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ ശരീരവും മനസ്സും ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. കർമ്മത്തിന്റെ ഫലത്തിൽ നമുക്ക് ഒരിക്കലും ആസക്തി ഉണ്ടാകാൻ പാടില്ല. ഞാൻ ഈ ശരീരമല്ല, ഞാൻ ഭഗവാന്റെ ദാസനാണെന്ന ബോധം നമ്മൾ എന്തെടുക്കണം? നമ്മൾ വളർത്തണം. കർമ്മത്തിന്റെ ഫലം ത്യജിക്കുമ്പോ നമുക്ക് എന്ത് കിട്ടുന്ന പറഞ്ഞത്? ശാന്തി അനുഭവിക്കാനായിട്ട് സാധിക്കും. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞത് അതായത് കർമ്മത്തിന്റെ ഫലങ്ങൾ ഭഗവാൻ ഞാനും കൃഷ്ണന്റേതാണ്.
സ്ഥിരമായിട്ട് ശാന്തി നേടാൻ സാധിക്കും. കാരണം ആ കർമ്മത്തിന്റെ ഫലത്തിൽ ഒരിക്കലും ആ വ്യക്തി ആരല്ല, ആസക്തനല്ല. അപ്പൊ അതുകൊണ്ട് അയാൾക്ക് ബന്ധനത്തിൽ വരുന്നില്ല ഒരിക്കലും ആ വ്യക്തി ഉത്കണ്ഠാകുലനാകുന്നില്ല. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഫലാസക്തിയാണ് ബന്ധനത്തിന് കാരണമാകുന്നത്. ഫലത്തിൽ ആസക്തി ഇല്ലെങ്കിൽ നമുക്ക് അവിടെ എന്തുണ്ടാവില്ല, ബന്ധനം ഉണ്ടാവില്ല, ഉത്കണ്ഠ ഉണ്ടാവില്ല, സമാധാനവും ശാന്തി കിട്ടുകയും ചെയ്യും. കാരണം കർമ്മത്തിന്റെ ഫലം എന്താണെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് ശാന്തി കിട്ടുകയും ചെയ്യും. അപ്പൊ ഭഗവാനിൽ ആശ്രയം വെക്കുക, അതാണ് നമുക്ക് സമാധാനം ഉണ്ടാവണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് വഴി എന്താണ്, എല്ലാം ഭഗവാന് സമർപ്പിച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് പിന്നെ അവിടെ ചിന്തകളില്ല. പിന്നെ അടുത്തത് 9 വാതിലുകളുള്ള പുര എന്നാണ് നമ്മുടെ ശരീരത്തിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ശരീരത്തെ 9 വാതിലുകളുള്ള പുരത്തിൽ അവിടെ ആത്മാവ് സ്ഥിതി ചെയ്യാണ്. അത് യഥാർത്ഥത്തിൽ പക്ഷെ ആത്മാവാരല്ല, കർത്താവല്ലെന്ന് തിരിച്ചറിയുന്നവനാണ് എന്ത്, യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നവൻ. അപ്പൊ ശരീരം എന്ന് പറയുന്നത് 9 വാതിലുകളുള്ള ഒരു പുരമാണ്. ആത്മാവ് ആ ശരീരത്തിൽ വസിക്കാണ്. പക്ഷെ ശരീരമല്ല ആര്, ആത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ പ്രകൃതിയുടെ ഗുണങ്ങളാണ് എല്ലാ പ്രവർത്തികളും നടത്തുന്നത്. കൃഷ്ണാവബോധം നമ്മളെ എന്താണ്, ശാരീരിക നമ്മുടെ ഈ ആസക്തികളെല്ലാം ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും, കൃഷ്ണാവബോധം കൊണ്ട് സാധിക്കും. കാരണം അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നുണ്ടെന്നും കൂടി, അത് നമ്മുടെ കർമ്മങ്ങൾ ആരും ചെയ്യുന്നത് ആരല്ല, ആത്മാവല്ല ചെയ്യുന്നത്. ആത്മാവ് കർമ്മം ചെയ്യുന്നില്ല, കർമ്മത്തിന്റെ ഫലവും നൽകുന്നില്ല. ഇതെല്ലാം ചെയ്യുന്നത് ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ തന്നെയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ, എല്ലാത്തിനും കാരണം പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഈ പ്രവർത്തനങ്ങൾക്ക് കാരണം. ശരീരവുമായിട്ട് തെറ്റായിട്ടുള്ള ബോധമാണ് നമ്മുടെ എന്ത്, ബന്ധനത്തിന് കാരണമാകുന്നത്. ഞാൻ ശരീരമാണെന്ന് ചിന്തിക്കുമ്പോഴാണ് അടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ കൃഷ്ണാവബോധം ഈ ബന്ധനത്തിൽ നിന്ന് നമുക്ക് മോചനം നൽകുന്നതാണ് എന്ത്, കൃഷ്ണാവബോധം. അപ്പൊ അജ്ഞാനമാണ് നമ്മുടെ എല്ലാ ബന്ധനത്തിന് കാരണമെന്ന് അടുത്ത ശ്ലോകത്തിൽ, ഓരോ ശ്ലോകം കണക്ട് ചെയ്ത ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്കിവിടെ മനസ്സിലാക്കാം. അടുത്തതിൽ പിന്നെ മനസ്സിലാക്കുന്നത് അജ്ഞാനം. അപ്പൊ ഈ ബന്ധനത്തിന് കാരണമാകുന്നത് എന്താണ്, അജ്ഞാനമാണ്. എല്ലാവരുടെയും ആരുടെ ആയാലും പാപോ പുണ്യോ ഒന്നും ആരും ഏറ്റെടുക്കുന്നില്ല, ഭഗവാൻ ഏറ്റെടുക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ അജ്ഞാനം മൂടാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മൾ എന്താവുന്നത്, വ്യാമോഹിതരാകുന്നത്, നമ്മൾ മോഹിച്ചു വന്നതും നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നതും ഒക്കെ. അപ്പൊ ഭഗവാൻ ഇതിനൊന്നും ഉത്തരവാദിയല്ല, ഈ പുണ്യപാപ കർമ്മങ്ങൾക്കൊന്നും ഭഗവാൻ ഉത്തരവാദിയല്ല. അതിന് നമുക്ക് ഓരോരുത്തർക്കും എന്താണ്, സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം ആര് തന്നിട്ടുണ്ട്, ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പോ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ ആ ആഗ്രഹങ്ങൾ ആര് നടത്തിത്തരാണ്, ഭഗവാൻ നടത്തിത്തരണം. അതും എങ്ങനെ, നമ്മുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചാണ് നമുക്ക് നടത്തി തരുന്നത്. പിന്നെ പറഞ്ഞത് പക്ഷെ ഭഗവാൻ ആഗ്രഹിക്കുകയാണെങ്കിലോ അവിടെ പിന്നെ നമുക്ക് യോഗ്യത ഒന്നുമില്ല, അത് ഭഗവാൻ ഓർമ്മ വെച്ച് നമുക്ക് ചെയ്തു തരുന്ന പറയുന്നത്. അപ്പൊ നമുക്ക് സത്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്, ഭഗവാൻ ആഗ്രഹിക്കുക എന്നുള്ളതാണ് നമുക്കിവിടെ ഏറ്റവും നല്ല വഴി. ഭഗവാൻ എല്ലാം തരും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 15 വരെയല്ലേ നിർത്തത്.